ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ കണ്ടനാട് വെസ്റ്റ് കണ്ടനാട് ഉദരാസനത്തിൻ്റെ മെത്രാപ്പോലിത്തായും സഭയുടെ തന്നെ സീനിയർ മെത്രാപ്പോലിത്തമാരിൽ ഒരാളും പരിശുദ്ധ ബാവാതിരുമേനിയുടെ അസിസ്റ്റൻ്റ് ആയിട്ട് ബാവാതിരുമേനി ചുമതല കൊടുത്തിരിക്കുന്ന, അതുപോലെ തന്നെ സെമിനാരികളുടെ വൈസ് പ്രസിഡൻ്റ്, അനേക ഉത്തരവാദിത്തങ്ങൾ സഭയിൽ വഹിക്കുന്ന ഞങ്ങളുടെയൊക്കെ ഗുരു കൂടിയായ ഡോക്ടർ മാത്യൂസ് മാർ സെവേറിയസ് തിരുമേനിയെ കുന്നംകുളം അരമനയിൽ വച്ച് എം ഒ സി മീഡിയയ്ക്ക് വേണ്ടി അല്പസമയം ലഭിച്ചിട്ടുണ്ട്. തിരുമേനിയോട് അല്പസമയം സഭയുടെ ഇന്നത്തെ ആനുകാലിക കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് സംസാരിക്കുവാനായിട്ട് സാധിക്കുമോ, സമയം കണ്ടെത്താമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അതിന് സമ്മതിച്ചു. അതിനുള്ള സന്തോഷം പ്രത്യേകം ആദ്യമേ അറിയിക്കുകയും എം ഒ സി മീഡിയ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഈ ഒരു ഇൻ്റർവ്യൂവിലേക്ക് തിരുമേനിയെ വളരെ ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ മാധ്യമ വിഭാഗത്തിൻ്റെ ഒരു ചുമതല ബലഹീനനായി എനിക്ക് ഉണ്ട്. മലങ്കര സഭ മാസിക, എം ഒ സി ന്യൂസ് ബുള്ളറ്റിൻ, അതുപോലെ തന്നെ ഒരു വീഡിയോ ഡിപ്പാർട്ട്മെൻറ്റ്, പിന്നെ എന്നോട് അനുബന്ധമായിട്ട് ഗ്രിഗോറിയൻ ടി വി, അതുപോലെ തന്നെ വിവിധ ഭദ്രാസനങ്ങളുടെ മാധ്യമ വിഭാഗങ്ങൾ, ടി വി ചാനലുകൾ, ഇങ്ങനെ വിപുലമായ ഒരു ശൃംഖല തന്നെ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ മാധ്യമ വിഭാഗങ്ങൾക്ക് ഉണ്ട്. അതിൽ പലപ്പോഴും മറ്റ് പല അവസരങ്ങളിലും നല്ല ചർച്ചകൾക്ക് തിരുമനസ്സുകൊണ്ട് നേതൃത്വം നൽകുകയും നമ്മെ പഠിപ്പിക്കേണ്ട കാര്യങ്ങളൊക്കെ അതത് സമയത്ത് നമ്മെ ഓർപ്പിക്കുകയും ചെയ്യുന്നൊരു പിതാവാണ്. പിതാവിൻ്റെ സമയം ജീവിതത്തിൽ അല്പസമയം ഉപയോഗിക്കാം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് മീഡിയ ഡിപ്പാർട്ട്മെൻറ്റ് ഇങ്ങനൊരു കാര്യം ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത്. തിരുമേനി, പലപ്പോഴും ഈ സഭയുടെ ഇന്നത്തെ ഒരു സാഹചര്യത്തെ, അതിൻ്റെ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് തിരുമേനി കാണുമ്പോൾ ഒരു ഫൈവ് ബേസിക് ക്യാരക്ടേഴ്സ്, അതായത് ഈ സഭയുടെ ഒരു സ്വകീയത അഥവാ സ്വയശീർഷകത്വം, അതുപോലെ തന്നെ ഈ സഭയുടെ മറ്റ് ഭരണഘടനാപരമായ ഒരു അടിസ്ഥാനം, മാർത്തോമ, പൈതൃകം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഊന്നി പറയുന്നതായിട്ട് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും തിരുമേനിയുടെ ആ വിഷയത്തിലുള്ള ഒരു പ്രഭാഷണവും ഒപ്പം തന്നെ ഇന്നത്തെ ആനുകാലിക, ഇപ്പം ഇന്നലെ ഒരു ചർച്ച വീണ്ടും ഉണ്ടായിരുന്നു, എന്താണ് നമ്മൾ ഈ ചർച്ച ചെയ്യുന്നത് അല്ലെങ്കിൽ ചർച്ച കൊണ്ട് എന്താണ് പ്രയോജനം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് സംക്ഷിപ്തമായിട്ട് പറയുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. തിരുമേനിക്ക് എന്ത് വേണമെങ്കിലും അതിൽ കൂട്ടിച്ചേർത്ത് പറയുവാനിവിടെയാണ്. ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ മാധ്യമ വിഭാഗത്തിൻ്റെ അധ്യക്ഷനായിരിക്കുന്ന അഭിമന്യ ജൂലിയോസ് തിരുമേനി, പ്രിയപ്പെട്ട ശ്രോതാക്കളായിരിക്കുന്ന സഹോദരങ്ങളെ, മലങ്കര ഓർത്തഡോക്സ് സഭാ മീഡിയ വിങ്ങിൻ്റെ ഈ ഒരു പരിപാടിയിൽ സംബന്ധിക്കുവാൻ ക്ഷണിച്ചതിൽ പ്രത്യേകമായി സന്തോഷം രേഖപ്പെടുത്തുന്നു. പലപ്പോഴും പല മറ്റ് ചാനലുകളൊക്കെ ആയിട്ട് കാര്യങ്ങൾ വിശദീകരിക്കാനുള്ള അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. എന്നാൽ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ഔദ്യോഗിക മാധ്യമവിഭാഗവുമായിട്ട് ഒരുമിച്ച് ചേർന്ന് സംസാരിക്കുവാൻ ഇപ്പോഴാണ് സാധിക്കുന്നത്. എങ്കിലും വളരെയധികം സന്തോഷമുണ്ട്. അഭിമന്യ തിരുമേനി സഭയുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പറയുന്നതിന് ഒരവസരമുണ്ടാക്കി തന്നതിൽ, പ്രത്യേകിച്ച് മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു അടിസ്ഥാന തത്വങ്ങൾ എന്താണെന്ന്
പലപ്പോഴും അറിയില്ല. ഓരോരുത്തരും അതിനെ വ്യത്യസ്തമായ വ്യാഖ്യാനങ്ങൾ കൊടുക്കുകയും അങ്ങനെ അത് വ്യത്യസ്തമായി ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ എന്താണ് മലങ്കര സഭയുടെ പ്രധാനമായിരിക്കുന്ന തത്വങ്ങൾ എന്നുള്ളത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ കാണുന്നത് മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം അഭിമാനാർഹമായിരിക്കുന്ന ഒന്നാണ് മലങ്കര സഭയുടെ ഓട്ടോസിഫാലി അഥവാ സ്വയം ശീർഷകത്വമെന്ന് പറയുന്നത്. മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ മലങ്കര സഭയുടെ സ്വയം ശീർഷകത്വം എന്ന് പറയുന്നത് സഭയുടെ ജന്മാവകാശമാണ്. മറ്റെല്ലാ സഭകളും ഓരോ അപ്പോസ്തോലന്മാരോ അപ്പോസ്തോലന്മാരുടെ പിൻഗാമികളോ അപ്പോസ്തോലന്മാരുടെ ശിഷ്യന്മാരോ മുഖാന്തരം രൂപീകൃതമായിട്ടുള്ളത് ആണ്. അവയെല്ലാം അവരുടെ പിതാക്കന്മാരെ ഓർമ്മിക്കുന്നത് പോലെ ആ പിതാക്കന്മാർ മുഖാന്തരം അവയുടെ ആ സഭകളുടെ ആരംഭം കുറിച്ചതുപോലെ മലങ്കര സഭയ്ക്ക് എന്നും അഭിമാനിക്കാവുന്ന ഒന്നാണ് മലങ്കര സഭ. മറ്റെല്ലാ ക്രിസ്തുവിൻ്റെ അപ്പോസ്തോലന്മാരെ പോലെ തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായിരിക്കുന്നു എന്നുള്ളത്. ആ സ്ഥാപിതമായിരിക്കുന്ന ഒരവസ്ഥയാണ് മലങ്കര സഭയുടെ സ്വാതന്ത്ര്യം, മലങ്കര സഭയുടെ സ്വയം ശീർഷകത്വം എന്ന് പറയുന്നത്. അപ്പോൾ മലങ്കര സഭ എങ്ങനെ നിൽക്കുന്നുവെന്ന് ചോദിച്ചാൽ, മലങ്കര സഭയുടെ പിതാവായിരിക്കുന്ന തോമാ ശ്ലീഹ AD 52 സ്ഥാപിച്ചതുകൊണ്ട് അന്നു മുതൽ മലങ്കര സഭ സ്വതന്ത്രമാണ്. അതിനൊരു തനിമയുണ്ട്. ആ സ്വാതന്ത്ര്യവും തനിമയും കാത്തു സൂക്ഷിക്കുന്നത് കൊണ്ട് അതിന് ഒരു സ്വയം ശീർഷകത്വമുണ്ട്. അത് മറ്റാരുടെയും ആയിട്ട് പങ്കുവെക്കാവുന്ന ഒരു കാര്യമല്ല മലങ്കര സഭയുടെ സ്വത്വം എന്ന് പറയുന്നത്. ആ സ്വത്വത്തിന് ആണ് മലങ്കര സഭ വില കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മലങ്കര സഭയ്ക്ക് ആരുടെയും പ്രത്യേകമായിരിക്കുന്ന ഒരു വിധേയത്വമോ അല്ലെങ്കിൽ അംഗീകരണമോ ഒന്നും ആവശ്യമില്ല സഭയ്ക്ക് സഭയായി നിൽക്കുന്നതിന്. അത് പുതിയ നിയമത്തിൽ പൗലൂസ് ശ്ലീഹ സ്ഥാപിച്ച സഭകളുണ്ട്, പത്രോസ് ശ്ലീഹ സ്ഥാപിച്ച സഭകളുണ്ട്. പൗലൂസ് ശ്ലീഹ സ്ഥാപിച്ച സഭകൾ ഏഷ്യയിലും യൂറോപ്പിലും ഒക്കെ ഉണ്ട്. ആ ഒരു സഭയും മറ്റൊരു സഭയുടെ മേൽ ഒരു അധികാരം നടത്തിയിട്ടില്ല. എന്നാൽ അതേ സമയത്ത് പൗലൂസ് ശ്ലീഹ പറയുന്നുണ്ട്, കൊലോസിയയിലെ സഭയോട് പറയുന്നുണ്ട്, ഈ ലേഖനം നിങ്ങൾ വായിച്ചിട്ട് ഇത് ലൗദൂക്കിയയിലെ സഭയിലും കൊടുക്കണമെന്ന്. അതുകൊണ്ട് പൗലൂസ് ശ്ലീഹായുടെ കൊലോസിയയ്ക്കുള്ള ലേഖനം ലൗദൂക്കിയ വായിച്ചതുകൊണ്ട് കൊലോസിയ സഭയുടെ കീഴിലായിരിക്കണം ലൗദൂക്കിയ സഭയെന്ന് പറയുന്ന ബാലിശമായ കാര്യങ്ങൾ 1-ാം നൂറ്റാണ്ട് മുതലേ ഇല്ല. അങ്ങനെയുള്ള ഏതെങ്കിലും ക്ലെയിം ആരെങ്കിലും ഏത് കാലത്തെങ്കിലും ഉണ്ടാക്കിയാൽ അത് വേദപുസ്തക വിരുദ്ധമാണ്, വേദവിപരീതമാണ് എന്ന് ഞാൻ പറയും. അതുകൊണ്ട് സഭകളുടെ സ്വയം ശീർഷകത്വം പരസ്പരം അംഗീകരിക്കുക എന്നുള്ളത് വേദപുസ്തക അനുസൃതമാണ്. അതിന് വിപരീതമായി ആരെങ്കിലും നിൽക്കുന്നെങ്കിൽ അത് വേദവിപരീതമാണ് എന്ന് പറയുന്നതിനകത്ത് യാതൊരു സംശയവുമില്ല. അതാണ്. അതുകൊണ്ട് മറ്റെല്ലാ മലങ്കര സഭകളെയും പോലെ അഥവാ മറ്റെല്ലാ ലോകസഭകളെയും പോലെ മലങ്കര സഭയ്ക്കും സ്വയം ശീർഷകത്വമുണ്ട്. അത് അതിൻ്റെ ജന്മാവകാശമായി ജനിച്ച നാൾ മുതൽ ഇന്നു വരെ കാത്തു സൂക്ഷിക്കുന്നു. വളരെയധികം അതിനെ കവർന്നെടുക്കാനുള്ള അല്ലെങ്കിൽ അതിനെ സ്വാധീനപ്പെടുത്താനും അതിനുമേൽ അധീശത്വം സ്ഥാപിക്കാനുമുള്ള അനേകരുടെ ശ്രമം ഉണ്ടായിട്ടുണ്ട്. മലങ്കര സഭയുടെ പിതാക്കന്മാർ ആദ്യകാലം മുതൽ ഇന്നു വരെ അതിനെ ചെറുത്ത് നിൽക്കുകയാണ്. അതിനുവേണ്ടി പല പീഡകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും നഷ്ടങ്ങളും കഷ്ടങ്ങളും ജീവഹാനി വരെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. മലങ്കര സഭയ്ക്ക് അതിനെക്കുറിച്ച് കുണ്ഠിതമില്ല. കാരണം മലങ്കര സഭ ഒന്നിനെ നിലനിൽക്കുന്നു, അതിൻ്റെ സ്വയം ശീർഷകത്വം അത് നിലനിർത്തുന്നതിന് വേണ്ടി അത് അഭിമാനമായിട്ടാണ്. ഈ മലങ്കര സഭയുടെ സ്വയം ശീർഷകത്തിന് വേണ്ടി ആരെങ്കിലും ബലി കൊടുത്തിട്ടുണ്ടെങ്കിൽ, ജീവൻ തന്നെ ബലി കൊടുത്തിട്ടുണ്ടെങ്കിൽ, അത് മലങ്കര സഭയുടെ അഭിമാനമായിട്ടും
അത് അന്ധസത്യമായിട്ടും മനസ്സിലാക്കുന്നു. അതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. ഇതാണ് പ്രത്യേകമായിട്ട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയുവാനായിട്ടുള്ളത്. തിരുമേനി പലപ്പോഴും ഈ പ്രത്യേകിച്ച് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഇത് നമ്മുടെ ജന്മാവകാശമാണ് എന്നുള്ളത്. അപ്പോൾ തിരുമേനി ഇപ്പോൾ വന്ന് എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ അത് കുറച്ചുകൂടെ നമുക്കത് കൃത്യമായിട്ട് ബോധ്യമാകുന്നുണ്ട്. അതായത് തിരുമേനി പറഞ്ഞതിനെ ഒന്നുകൂടെ ഒന്ന് സംശീകരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഓരോ സഭകളും ശ്ലൈഹികമാണ്. പരിശുദ്ധ മാർത്തോമാ ശ്ലീഹ ആയാൽ ഇവിടെ സ്ഥാപിതമായ ഒരു ശ്ലൈഹിക സഭ. അപ്പോൾ അതിൽ ഒരു അതീശത്വ സ്വഭാവം അത് യഥാർത്ഥത്തിലൊരു പാശ്ചാത്യ തിങ്കിങ് പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് വന്നതാണോ അതോ ഇവിടുത്തെ ഒരു വിഘടനവാദത്തിന് വേണ്ടി ഒരു അതിനു വേണ്ടിയുള്ള മറയാക്കിയതാണോ? അത് റോമ സാമ്രാജ്യം പല സ്ഥലങ്ങളിലും അവരുടെ കോളനികൾ സ്ഥാപിച്ചിട്ടുണ്ട്. യൂറോപ്പിലുണ്ടായ സാമ്രാജ്യങ്ങളുടെ എല്ലാം ഒരു വിപുലീകരണം ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് ഉണ്ടായിട്ടുണ്ട്. ആ പൊളിറ്റിക്കൽ കൊളോണിയലിസം എന്ന് പറയുന്നതിൻ്റെ പിറകെ ഈ എക്ലീസിയൽ കൊളോണിയലിസം കൂടെ വന്നു. അത് നമുക്കറിയാം, പോർട്ടുഗീസുകാർ ഇവിടെ വരുന്നതായ സമയത്ത് പോർട്ടുഗീസുകാർ കച്ചവടക്കാർ മാത്രമല്ല വരുന്നത്, കച്ചവടക്കാരുടെ കപ്പലിനകത്ത് മിഷനറിമാരും ഉണ്ട്. അപ്പോൾ കച്ചവടവും മിഷനറി പ്രവർത്തനവും ഒരുമിച്ച് നടത്തുക, അതിന് ആരെങ്കിലും അതിനൊരു അനുവാദം കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വരുന്നത് ഒരു കൊളോണിയലിസം സഭയിൽ ഉണ്ടാവുക എന്നുള്ള ഉദ്ദേശത്തോടെ. അത് മറ്റ് ആർക്കും തന്നെ അങ്ങനെയുള്ള ഒരു ബോധ്യമോ ബോധമോ ഇല്ല. അത് റോമൻ കൊളോണിയലിസത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് പോർട്ടുഗീസുകാർ വാസ്കോഡി ഗാമ ഇവിടെ ഒന്നും രണ്ടും പ്രാവശ്യം വന്നപ്പോഴെല്ലാം കപ്പലിൽ കൊണ്ടുവന്നിട്ടുണ്ട് ഫ്രാൻസിസ്കൻ മിഷനറിമാർ. അവരുടെ ആത്മീയ കാര്യങ്ങൾ നടത്താനാണെങ്കിൽ അതിന് അച്ഛന്മാർ മാത്രം മതി. പക്ഷേ ഫ്രാൻസിസ്കൻ മിഷനറിമാരെ എന്തിനാണ് കൊണ്ടുവന്നത്? കത്തോലിക്ക വിശ്വാസവും ആ ലാറ്റിനൈസേഷനും ഈ കേരളത്തിൽ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ്. അത് ദുരുദ്ദേശമാണ്. ഇവിടെ ഒരു സഭയുള്ളപ്പോൾ ആ സഭയുടെ തനിമയും സ്വാതന്ത്ര്യവും നിലനിർത്താൻ ഇവിടെയുണ്ട്. ആ സഭയിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യുന്നതിന് അവർക്ക് അവകാശമുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഒരു സഹോദര തുല്യമായി അത് പറയാൻ സാധിക്കും. അതിന് പകരം കൊളോണിയലൈസേഷൻ എന്ന് പറയുന്നത് അവരുടെ ബിഷപ്സും അവരുടെ ആൾക്കാരും ഇവിടെ ഭരണം നടത്തുന്നതായ രീതിയിലുള്ള ആ കൊളോണിയലിസം എന്ന് പറയുന്നത് ഒരു സഭയും ഒരു കാലത്തും അംഗീകരിക്കുകയില്ല, അംഗീകരിച്ചിട്ടുമില്ല. പക്ഷേ അതിലുള്ള ശ്രമം എക്കാലത്തും ഉണ്ടായിട്ടുണ്ട്. മലങ്കര സഭ അതിനെ അന്നു മുതൽ അതിൻ്റെ ജനനം മുതൽ ഇന്ന് വരെ എതിർത്ത് നിൽക്കുന്നു. അത് മലങ്കര സഭയിലെ ഒരു അംഗമെങ്കിലും ഉള്ളിടത്തോളം കാലം അത് തുടർന്നു കൊണ്ടുപോവുകയും ചെയ്യും. തീർച്ചയായിട്ടും തീർച്ചയായും. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ചോദിച്ചാലേ, ഈ മിഷണറിമാരെ, അത് ആദ്യം പോർച്ചുഗീസ് മിഷണറിമാരായാലും പിന്നീട് വന്ന കൊളോണിയൽ മിഷണറി സംഘങ്ങളിലൊക്കെ ആയാലും, ഒരുപക്ഷെ വളരെ ഒറ്റപ്പെട്ട റോബർട്ട് നോബിലിയെ പോലെയുള്ളവരൊക്കെ ക്രിസ്ത്യാനികളല്ലാത്തവരെ ക്രൈസ്തവരാക്കാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. എന്നാൽ അതിനേക്കാൾ ഉപരി പലപ്പോഴും ഈ ചട്ടിയിൽ നിന്ന് മീൻ പിടിക്കുക, ഇവിടെയുള്ള സഭയെ, ഇവിടെയുള്ള വിശ്വാസികളെ ഓരോ വിദേശ സഭകളുടെ കീഴിൽ കൊണ്ടുവരുവാനായിട്ട് ശ്രമിക്കുക, അതാണ് കൂടുതൽ നടന്നത്. അതാണല്ലോ തിരുമേനി ഉദ്ദേശിച്ചത്. ഉദയംപേരൂർ സെൻറ്റോസിലും ഒക്കെ ആ ഒരു സമീപനമാണ് ഉണ്ടായത്. അങ്ങനെയെങ്കിൽ അതിൽ നിന്ന് നമ്മളൊരു വിടുതലും മോചനവും ആഗ്രഹിച്ച സമയത്താണ് ആണല്ലോ നമ്മൾ ഈ പൗരസ്ത്യ വിശ്വാസത്തിൽ ഉള്ള, അത് നെസ്തോറിയൻ അല്ലാത്ത മൂന്ന് പൊതു സെൻറ്റോസുകളിലെ വിശ്വാസമാകുന്ന പാറമേൽ സ്ഥാപിതമായിരിക്കുന്ന ആ ഒരു പാരമ്പര്യം, ആ പാരമ്പര്യത്തോട് നമുക്ക് എല്ലായ്പ്പോഴും ഒരു അഭിനിവേശമുണ്ട്. അതാണ് ഏകവും വിശുദ്ധവും ശ്ലാഹികവും കാതോലികവുമായ സഭ എന്നുള്ള ഒരു ബോധ്യത്തിൽ. അങ്ങനെ ഒരു നിലപാട് നമ്മളെടുത്തപ്പോൾ പിന്നീട് മനസ്സിലാക്കുന്നത് അതിനു വേണ്ടി നമ്മളെ സഹായിക്കാൻ വന്നവരും ഇതേ പാശ്ചാത്യ അധിനിവേശ മനോഭാവം കാണിച്ചു എന്ന് പറയുന്നതിൽ തെറ്റുണ്ടോ? പ്രത്യേകിച്ച് ഈ പത്രോസ് തൃതീയൻ, ഇപ്പോഴവർ പത്രോസ് നാലാമൻ എന്ന് വിളിക്കുന്ന അതിൻ്റെ ഫിലോസഫി എന്താണെന്ന് അറിഞ്ഞുകൂടെ. ചരിത്രത്തിലെല്ലാം അദ്ദേഹത്തിൻ്റെ തന്നെ കൽപ്പനകളിലെല്ലാം പത്രോസ് തൃതീയ എന്നാണ്. 19-ാം നൂറ്റാണ്ടിൻ്റെ
ഒടുവിൽ അല്ലെങ്കിൽ മുളന്തുരുത്തി സുനഗത സമയത്ത് വന്ന അദ്ദേഹത്തിലും അങ്ങനെ ഒരു ചിന്ത തിരുമേനി കാണുന്നുണ്ടോ? അതോ ഈ സഭയെ രക്ഷിക്കുക എന്നുള്ള ചിന്ത മാത്രമായിരുന്നു? അല്ലാതെ ഈ പത്രോസ് തൃതീയൻ പാത്രിക്കീസിനെ കുറ്റപ്പെടുത്താൻ നോക്കിയില്ല. കാരണം അവരുടെ കാനോനിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് പതിനെട്ടക്കങ്ക അല്ലെങ്കിൽ അറബി കാനോൻ എന്ന് പറയുന്ന ആ കാനോനത്ത് എഴുതി വെച്ചിരിക്കുന്നത് വിശ്വാസികളുടെ ആത്മാവിന് മെത്രാപ്പൊലീത്തായിൽ നിക്ഷിപ്തമാണെങ്കിൽ പിന്നെ ആ വിശ്വാസികൾ പള്ളിയുടെ സ്വത്തുകളും മെത്രാന്മാരിൽ നിക്ഷിപ്തമായിരിക്കണം എന്നുള്ളത് അതിൻ്റെ ആ അടയാളത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വന്നപ്പോൾ അദ്ദേഹം ഇവിടെ വിശ്വാസമൊക്കെ പൗരസ്ത്യ സുറിയാനി സഭയുടെ വിശ്വാസം പാശ്ചാത്യ സുറിയാനി സഭയുടെ വിശ്വാസം ഒന്നാണ്. അതുകൊണ്ട് നിങ്ങൾക്കിവിടെ പാത്രക്കേസില്ല, അതുകൊണ്ട് ഞാനാണ് നിങ്ങളുടെ പാത്രക്കേസ്. നിങ്ങൾക്ക് ഏഴ് ഭദ്രാസനങ്ങളുണ്ട്, ഏഴ് ഭദ്രാസനത്തിൻ്റെ അധിപൻ ഞാനാണ്. അതുകൊണ്ട് ഈ ഭദ്രാസനങ്ങളിലെ പള്ളികളുടെ എല്ലാം അധിപൻ ഞാനായിരിക്കുന്നതുകൊണ്ട് ആത്മീയ അധികാരം പോലെ തന്നെ എനിക്ക് ടെമ്പറൽ അധികാരവും വേണം എന്ന് പറയുന്നത് അവരുടെ അറബി കാനൂനിൽ നിന്ന് എടുക്കുന്ന ഒരു ന്യായമാണ്. പക്ഷേ അത് ഇവിടെ അത് സമ്മതിക്കുകയില്ല എന്നുള്ളതും മാത്രമല്ല ഹൂദായ കാനൂനിൽ അത് പറയുന്നില്ല എന്നുള്ളതും നമുക്കറിയാം. തന്നെയല്ല, ഇവിടുത്തെ സഭ വേറൊരു സഭയുടെ പാത്രിക്കീസിൻ്റെ കീഴിലല്ല. ഇവിടുത്തെ സഭ മാർത്തോമ ശ്ലീഹായുടെ പാരമ്പര്യത്തിലാണ്. മാർത്തോമ പൈതൃകം എന്ന് പറയുന്നതും മാർത്തോമ ശ്ലീഹായുടെ സിംഹാസനം എന്ന് പറയുന്നതും മലങ്കര സഭയുടെ പിതൃസ്വത്താണ്. ഇത് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു പിതൃസ്വത്താണ്. ഈ പിതൃസ്വത്ത് ആർക്കും അടിയറ വെക്കുവാനായിട്ട് നമ്മൾ തയ്യാറില്ല. അത് മാർത്തോമ ശ്ലീഹായുടെ പാരമ്പര്യമെന്ന് പറയുന്നത് അദ്ദേഹം ഇവിടെ വന്ന് നമുക്ക് നൽകിയതായിരിക്കുന്ന പൗരോഹിത്യവും അതുപോലെ അദ്ദേഹം നമുക്ക് കൊണ്ടുവന്നതായ വിശുദ്ധ മത്തായിയുടെ സുവിശേഷവും ഇതെല്ലാം ചരിത്രത്തിലുള്ളതും സഭാപിതാക്കന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നതുമായ സത്യങ്ങളാണ്. ഇതൊന്നും ഏതെങ്കിലും ഒരു കെട്ടുകഥയായിട്ട് പറയുന്നതല്ല. നാലാം നൂറ്റാണ്ടിലുള്ള എല്ലാ പിതാക്കന്മാരും ഇത് നിസാലിയ ഗ്രിഗോറിയോസും അതുപോലെ ജെറോമും എഫ്രൈമിൻ്റെ എല്ലാം പറയുന്നതാണ്. അതെ, ചരിത്രത്തിലെല്ലാം പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പൈതൃകം മാർത്തോമ പൈതൃകം എന്ന് പറയുന്നത് മലങ്കര നസ്രാണികളുടെ പിതൃസ്വത്താണ്. അതുകൊണ്ട് ആ പിതൃസ്വത്ത് വിട്ടുകളയാനായിട്ട് നമ്മളാരും തയ്യാറില്ല. അത് വളരെ വ്യക്തമാണ്. കാരണം ഇവിടെ അബ്ദൽ മെഷിയ പാത്രിക്കീസ് ബാവ ഇവിടെ മാർത്തോമ ശ്ലീഹായുടെ സിംഹാസനത്തിന്മേൽ എന്ന് പറയുന്നതിന് മുമ്പ് പതിനെട്ടാം നൂറ്റാണ്ടിൽ തന്നെ മലങ്കര മെത്രാപ്പൊലീത്തായ വാഴിക്കുമ്പോൾ മാർത്തോമ ശ്ലീഹായുടെ സിംഹാസനത്തിന്മേൽ ആരൂഢനായി എന്നുള്ള രേഖകൾ നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് തോമാ ശ്ലീഹായുടെ പൈതൃകവും മാർത്തോമ ശ്ലീഹായുടെ സിംഹാസനവും എന്ന് പറയുന്നത് ഒരു നൂതന സൃഷ്ടിയല്ല, അത് മലങ്കര സഭയുടെ പിതൃസ്വത്താണ്. ആ പിതൃസ്വത്ത് അനുഭവിക്കാനുള്ള എല്ലാ അവകാശവും മലങ്കര നസ്രാണികൾക്കുണ്ട്. അതിൽ നിന്നും മാറ്റം മലങ്കര നസ്രാണികൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ആർക്കും ടെമ്പറൽ അധികാരം കൊടുക്കാൻ സാധ്യമല്ല എന്ന് പുലിക്കോട്ടിൽ ജോസഫ് ദീപന്യാസോസ് അഞ്ചാമൻ തിരുമേനി ശക്തമായി നിൽക്കുകയും അതിനുവേണ്ടി ഏതെല്ലാം കഷ്ടതകൾ അനുഭവിക്കേണ്ടി വന്നാലും ഇത് മാറുകയില്ല എന്ന് ഉറപ്പായി പറയുകയും ചെയ്തത് അദ്ദേഹമാണ്. അദ്ദേഹത്തെ ബിലിറ്റിൽ ചെയ്യാനായിട്ട് മലങ്കര മെത്രാപ്പൊലീത്ത സ്ഥാനത്തെ കളയാനേന വേണ്ടി ഏഴ് ഭദ്രാസനം ഉണ്ടാക്കി അതിലൊരു ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പൊലീത്തായി കൊല്ലം ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പൊലീത്തായി മാത്രം അദ്ദേഹത്തെ മാറ്റിയെങ്കിലും പത്രോസ് പാത്രിക്കീസ് ഇവിടുന്ന് പോയതിന് ശേഷം പുതുതായി വാഴിക്കപ്പെട്ട ആറ് മെത്രാശന്മാരും കൂടി പുലിക്കോട്ട് തിരുമേനിയുടെ കൂടെ ഒരുമിച്ച് ചേർന്ന് അദ്ദേഹത്തെ മലങ്കര മെത്രാപ്പൊലീത്തായിട്ട് അംഗീകരിക്കുക, അദ്ദേഹത്തിൻ്റെ കീഴിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിന് വിധേയമായി മലങ്കര സഭ ഭരിക്കുകയും ചെയ്യാനിടയായി എന്നുള്ളത് മലങ്കര സഭയിലെ നസ്രാണികളുടെ സ്വാതന്ത്ര്യ അവബോധം. അതാരെല്ലാം നശിപ്പിക്കാൻ ശ്രമിച്ചാലും മെത്രാശന്മാരെ തിരിച്ചെടുത്തു എന്നുള്ളതാണ് ഒരു ഭാഗമാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഈ ഒന്ന്
ഈ പരിശുദ്ധ പത്രോസ് പാത്രിയാർക്ക് സ്ഭാവം വരുന്ന സമയത്ത് അദ്ദേഹത്തിന് വളരെ കൃത്യമായിട്ട് അറിയാം ഇതൊരു പാർത്തോമസ്ലിഹയുടെ പാരമ്പര്യത്തിലുള്ള സുശക്തമായ ഒരു സഭ ഇവിടെ ഉണ്ടെന്നുള്ളതും പ്രത്യേകിച്ച് അദ്ദേഹം വരുന്നതിൻ്റെ ഒരു 220 വർഷം മുമ്പ് അല്ല ഒരു 210 വർഷം മുമ്പ് 1665 മുതലെങ്കിലും ഇവിടെ ഒരു അബ്ദുൽ ജലീൽ ഗ്രിഗോറിയസ് യെരുശലേം പാത്രിക്കീസാണെന്ന് ചിന്തിക്കുന്നവരുണ്ട് അല്ല എന്ന് പറയുന്നവരുണ്ട് ഏതായിരുന്നാലും ആ ഒരു കാലം മുതലെങ്കിലും ഈ ഇവിടെ വരുന്ന പിതാക്കന്മാരൊക്കെ തോമായയുടെ സിംഹാസനത്തിലേക്കാണ് വരുന്നത് തോമായാൽ സ്ഥാപിതമായൊരു സഭയിലേക്കാണ് വരുന്നത് എന്ന് അവരെല്ലാം പറയുകയും പല ഡോക്യുമെൻ്റിൽ കാണുകയും ഒക്കെ ചെയ്തിട്ടുള്ളത് നമ്മൾ ചരിത്രത്തിൽ കാണുന്നുണ്ട് പ്രത്യേകിച്ച് ഈ പരിശുദ്ധ പരമ തിരുമേനിയും കൂടെ ഗുരുവായിരുന്ന യുയാക്കിം കൂർലോസ് തിരുമേനി വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൽപ്പനകളിലെല്ലാം പാത്രക്കീസിനാൽ അയക്കപ്പെട്ടു എന്ന് കാണുന്നുണ്ട് എന്നാൽ തോമാസ് ലീഗായുടെ സിംഹാസനത്തിലേക്ക് അയക്കപ്പെട്ടു എന്ന് എടുത്തു പറഞ്ഞതായിട്ട് തിരുമേനി ശ്രദ്ധിച്ചു കാണും അപ്പം ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ സ്വയം ശീർഷകത്വം ഇല്ലാതെയാക്കി ഇതിനെ അന്ത്യോക്കിയയുടെ അടി കീഴിൽ കൊണ്ടുവരാനുള്ളൊരു ശ്രമം നടത്തിയത് എന്ന് ചിന്തിക്കുന്നതിൽ തെറ്റില്ല ഇല്ല അതെല്ലാം ഈ റോമൻ കൊളോണിയലിസത്തിൻ്റെ ഒരു വാങ്ങലാണ് ഈ കാണുന്നതെല്ലാം ആ അങ്ങനെ ഒരു ചിന്ത മറ്റുള്ളവനെ എൻ്റെ കീഴിൽ അടക്കി വാഴുക എന്നുള്ള ഒരു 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 ചിന്തയുണ്ട് ആ ചിന്തയിൽ നിന്നാണ് ഇതെല്ലാം വരുന്നത് അതൊന്നും മറ്റ് സഭകൾക്കില്ലല്ലോ അർമീനിയൻ സഭയ്ക്കോ കോപ്റ്റിക് സഭയ്ക്കോ അല്ലെങ്കിൽ മറ്റുള്ള എത്യോപ്യൻ സഭയ്ക്കോ ഇതിലൊന്നും ഇല്ല അതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം കാലഘട്ടത്തിൽ അത് മാഞ്ഞുപോയി അങ്ങനെയൊന്നുമില്ല അതുകൊണ്ട് തന്നെയാണ് പല ചർച്ചകളിലും അങ്ങനെ പറഞ്ഞതുപോലെ ഒരുപക്ഷെ അങ്ങനെ ഒരു അധിനിവേശ സ്വഭാവം ഒരു ഓറിയൻ്റൽ ഓർത്തഡോക്സ് സഭ എടുക്കുമായിരുന്നെങ്കിൽ അന്ത്യോക്യ സഭ എക്കാലത്തും കോപ്റ്റിക് സഭയുടെ കീഴിൽ നിൽക്കേണ്ടതായിരുന്നു കാരണം യാക്കോബ് ബർദാന പട്ടമേറ്റത് പോപ്പിൻ്റെ കീഴിൽ പട്ടമേറ്റതാണ് അതുകൊണ്ട് കോപ്റ്റിക് സഭയിലാണ് തന്നെയല്ല ഇവരെല്ലാം 518 ജസ്റ്റീനിയൻ്റെ പീഡനം ഉണ്ടായപ്പോൾ സേവേറിയോസ് എന്ന് പറയുന്ന പാത്രക്കീസ് ഓടിപ്പോയി ജീവിതകാലം മുഴുവൻ താമസിച്ചത് പിന്നെ ഈജിപ്തിലാണ് അല്ലെങ്കിൽ അലക്സാണ്ടിയൻ സഭയിലാണ് അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സഭയിൽ തന്നെയല്ല ഇന്ന് നമ്മൾ പറയുന്നത് അന്ത്യോക്യ വിശ്വാസമെന്നും പറയുന്നൊരു വിശ്വാസം ഇല്ല ആകെയുള്ള വിശ്വാസം എന്ന് നോൺ കാസിനോണിയൻ ഫെയ്ത്താണ് ആ നോൺ കാസിനോണിയൻ ഫെയ്ത്ത് കംസ് ഫ്രം അലക്സാണ്ട്രിയ പിന്നെ എവിടെയാണ് അന്ത്യോക്യ വിശ്വാസം എന്ന് പറയുന്നത് അവിടുന്നാണ് വരുന്നത് ഇനി അങ്ങനെ അല്ലെങ്കിൽ പോലും ഇതൊന്നും ഇത് ആരുടെയും സ്വന്തം വകയല്ല ഇതെല്ലാം സെമിറ്റിക് പാരമ്പര്യത്തിൽ വരുന്നതാണ് ആ ലേവ്യ പുസ്തകത്തിൽ പറയുന്നുണ്ട് ആ പുരോഹിതൻ്റെ തൊപ്പിയും കുപ്പായവും വടിയും മുടിയും എല്ലാം അവിടെ പറയുന്നുണ്ട് അതിങ്ങോട്ട് പോകുന്നു ഈ മാർത്തോമാ ശ്ലീഹ എന്ന് പറയുന്ന ഇയാൾ ഒരു സെമിറ്റിക് പാരമ്പര്യമാണ് യഹൂദനാണ് ആ യഹൂദൻ ക്രിസ്ത്യാനിയായി വന്നു എന്നുള്ളതേ ഉള്ളൂ അദ്ദേഹത്തിന് ടെമ്പിൾ വർഷിപ്പും സിനഗോഗ് വർഷിപ്പും എല്ലാം അദ്ദേഹത്തിന് പരിചയമാണ് അത് അദ്ദേഹം സെമിറ്റിക് പാരമ്പര്യത്തിൽ ഇവിടെ കൊണ്ടുവന്ന് ഇവിടുത്തെ യഹൂദന്മാരെ ക്രിസ്ത്യാനികളാക്കിയപ്പോൾ യഹൂദന്മാരിൽ ചിലർ ക്രിസ്ത്യാനികളായതിൻ്റെ പേരിൽ യഹൂദന്മാരിട്ട പേരാണ് നസ്രാണി എന്ന് പറയും അപ്പോൾ അങ്ങനെയുള്ളതായിരിക്കുന്ന പാരമ്പര്യം സുറിയാനി സഭാ പാരമ്പര്യം മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം മാർത്തോമാ കാലം മുതൽ മലങ്കര സഭയുടെ ജീവിത സംസ്കൃതിയായിട്ടത് മാറുക അപ്പോൾ അന്ന് മുതൽ ഇത് പോകുന്നത് അന്ന് പോലെ ആരാധന നടത്തും അപ്പോസ്തലന്മാർ ഒരുമിച്ച് അപ്പോസ്തല പ്രവൃത്തികൾ വായിക്കുന്നുണ്ട് സുവിശേഷങ്ങൾ വായിക്കും അപ്പോസ്തലന്മാർ ഒരുമിച്ച് അപ്പം നുറുക്കുകയും പ്രാർത്ഥന കഴിക്കുകയും ചെയ്തു വിശുദ്ധ കുർബാനയുടെ കാര്യം ഇനി അവരെ പാപമോചനത്തിനായിട്ട് വിശുദ്ധ കുമ്പസാരം നടത്തിയെന്ന് യാക്കോബ് ശ്ലീഹയുടെ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് മർക്കോസ് എവാഞ്ചലിസ്റ്റിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട് അവരെല്ലാവരും അപ്പോസ്തലന്മാർ പോവുകയും ദൈവരാജ്യം അറിയിക്കുകയും എണ്ണ തേച്ച് സുഖമാവുകയും ചെയ്യും അപ്പോൾ ഈ വിശുദ്ധ കുർബാനയും കുമ്പസാരവും തൈലാഭിഷേകവും ഒക്കെ 1st century ശ്ലീഹന്മാർക്ക് കിട്ടിയതാണ് അതിവിടെ കൊണ്ട് ഇവിടെ അത് പ്രചരിപ്പിച്ചു കഴിഞ്ഞപ്പോൾ തോമാ ശ്ലീഹ ഇവിടെ 20 വർഷം താമസിച്ചതാണ് ആ 20 വർഷം താമസിച്ച ഈ ശുശ്രൂഷകൾക്കെല്ലാം ഒരു അടിത്തറ ഇട്ട് കഴിഞ്ഞപ്പോൾ അത് സെമിറ്റിക് പാരമ്പര്യമാണ് അത് സുറിയാനി സഭാ പാരമ്പര്യമാണ് അത് യേശുക്രിസ്തുവിൻ്റെ പാരമ്പര്യമാണ് അപ്പോസ്തലന്മാരുടെ പാരമ്പര്യമാണ് ആ പാരമ്പര്യം ഇവിടെ ആരംഭിച്ചത് വേറെ അന്ന് ഇവിടെ വേറെ ആരും കൊണ്ടുവന്നിട്ടില്ല മാർത്തോമാ ശ്ലീഹയാണ് അതുകൊണ്ട് തന്നെയാണ് അതോടൊപ്പം ഇവിടെ പിന്നീട് വന്നതായിരിക്കുന്ന
എല്ലാ നാട്ടുരാജാക്കന്മാരും മലങ്കര സഭയ്ക്ക് നസ്രാണികൾക്ക് കൊടുത്തതായ പദവികളുണ്ട്. ഇവ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആ പദവികളുടെ അടിസ്ഥാനത്തിൽ ഈ നസ്രാണികളായി വന്നവർ മലങ്കര സഭയിൽ ആദ്യമായി തോമസ് ലീയ നിർമ്മിച്ചതായ നാല് ഏഴ് പള്ളികളും അതുപോലെ തന്നെ നാല് കുടുംബങ്ങളിൽ നിന്നുള്ള പട്ടക്കാരും ഇതിങ്ങനെ അഭംഗരം തുടർന്നുകൊണ്ട് പോകും. ഇവിടെ ഞാൻ പക്ഷേ അതിന് ചരിത്രമെല്ലാം നമ്മൾ നശിപ്പിച്ച് കളഞ്ഞ് നമ്മളാരുമല്ല. ആ ചരിത്രം നശിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചു ഈ ചരിത്രം ഇല്ലാത്തൊരു സഭയെ ഞങ്ങൾ ചരിത്രം ഉണ്ടാക്കിയെന്ന് സ്ഥാപിക്കാനായിട്ട് അത് നശിപ്പിക്കുകയും ചെയ്തതായ കുബുദ്ധികളാണ്. ആ കുബുദ്ധികൾ മുഖാന്തരമായി നഷ്ടപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ആ ചരിത്രം പോരുമ്പോൾ അതിനോട് ചേർന്ന് സാമൂഹ്യമായിരിക്കുന്ന കേരളത്തിലെ മത ശിഷ്ടവും അതുപോലെ സാമൂഹ്യ ശിഷ്ടവും എല്ലാം കൂടി ഒരുമിച്ച് ചേർന്നുള്ള ഒരു സുറിയാനി സഭാ പാരമ്പര്യവും സുറിയാനി സംസ്കൃതിയും മലങ്കര സഭയുടേതാണ്. അത് അന്നു മുതൽ ഇന്ന് വരെ തുടരുന്നതാണ്. അതിന് നാലാം നൂറ്റാണ്ടിൽ വന്നതായ പേർഷ്യ എന്നുള്ള സുറിയാനിക്കാരുടെ സംഭാവനകൾ പിന്നീട് വന്നിട്ടുണ്ട്. അത് നാലാം നൂറ്റാണ്ടിൽ വന്നതാണ്. അതിനുശേഷം 1665 വന്നതായ വെസ്റ്റ് സിറിയൻസിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇതെല്ലാം ഒരുമിച്ച് ചേർക്കുക. പക്ഷേ ഇന്നും ആ ഈസ്റ്റ് സിറിയനും സെമിറ്റിക് പാരമ്പര്യത്തിലും ഉള്ള കാര്യങ്ങൾ ഇന്നും കിടപ്പുണ്ട്. അതൊന്നും മാറിയിട്ടില്ല. സാപ്പോർ ആഫ്രോത്ത് പിതാക്കന്മാരുടെ 9-ാം നൂറ്റാണ്ടിൻ്റെ അതും സിറിയക് പാരമ്പര്യം തന്നെയല്ല, അത് ഈസ്റ്റ് സിറിയൻ പാരമ്പര്യം. ഈസ്റ്റ് സിറിയൻ പാരമ്പര്യത്തിൽ നിന്ന് അവർ വന്നതാണ്. പക്ഷേ അവർ വന്നപ്പോഴും ഈ പറയുന്ന സഭയുടെ ആരാധനാ പാരമ്പര്യങ്ങൾ സുറിയാനിയിൽ തന്നെ അവർ അത് പൗരിസ്റ്റ് സുറിയാനി. ചോദിക്കാനായിട്ട് രണ്ട് കാര്യം ഒന്ന് ക്ലാരിഫൈ ചെയ്യാനായിട്ടാണ് ചോദിക്കുന്നത്. ഒന്ന്, ഈ പ്രത്യേകിച്ച് നമുക്ക് ഈ 4-ാം നൂറ്റാണ്ടിലെ നായത്തൊമ്മൻ അല്ലെങ്കിൽ 9-ാം നൂറ്റാണ്ടിലെ സാപ്പോർ ഫ്രോത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും കുറെക്കൂടി നമുക്ക് കൃത്യമായി കാണാനൊക്കുന്നൊരു കാലഘട്ടമാണ് ഈ 1665 മുതലുള്ളത്. എന്നാൽ അതിനുശേഷം 1685 ഒരു കാതോലിക്ക മഫ്രിയാന വരുന്നുണ്ട്. 1751 സക്കറല്ല മഫ്രിയാന വരുന്നു. ഈ പിതാക്കന്മാർ ഒന്നും ഇത്തരത്തിലുള്ള ഒരു അധിനിവേശ സ്വഭാവം കാണിച്ചതായിട്ട് അത്രയും ചരിത്രത്തിൽ കാണുന്നില്ല. എന്നാൽ പത്രോസ്തുതിയും വന്നപ്പോഴത്തേക്കും നമ്മളിപ്പോൾ ഈ പറഞ്ഞതുപോലെ, അതായത് അതുവരെയും വന്നവരൊരു കാതോലിക്കമാരാണ്, മെസപ്പൊട്ടേമിയൻ പാരമ്പര്യത്തിലുള്ള കാതോലിക്കമാരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സഭ തന്നെയാണ്, അവരുടെ സഭയുടെ പാരമ്പര്യം തന്നെയാണ് ഇതെന്നുള്ള ഒരു ചിന്ത ഉണ്ടായിരുന്നുവെന്നും, എന്നാൽ പത്രോസ്തുതിയും വന്നപ്പോഴത്തേക്ക് ഇത് പിടിച്ചടക്കി വെസ്റ്റ് സിറിയ ഓർത്തഡോക്സ് ചർച്ചിൻ്റെ ഒരു കോളനിയാക്കി മാറ്റാമെന്നുള്ള ചിന്തയായിരുന്നു എന്ന് ചിന്തിക്കുന്നതിൽ തെറ്റുണ്ടോ തിരുമേനി? എന്താ അത്? അതിൻ്റെ കാരണം ഈ പാശ്ചാത്യ സുറിയാനി സഭയുടെ ആൾക്കാർ എന്ന് പറയുന്നത് അതിൽ കുറച്ചു പേരെ തിഗ്രിയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരു കാതോലിക്കേറ്റ മഫ്രിയാന ഉണ്ടായി. ആ മഫ്രിയാന ഉണ്ടായിക്കഴിഞ്ഞപ്പോഴത്തേനെ ഈ മഫ്രിയാനേറ്റും തമ്മിൽ മഫ്രിയാനേറ്റും അന്ത്യോക്യൻ പേത്രിയാർക്കേറ്റും തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ടായി ലോവോസ് ആർബാത്തിയർക്കീസിൻ്റെ കാലത്ത്. അങ്ങനെ ഉണ്ടായതായ സമയത്ത് ആണ് 869 ഉണ്ടാകുന്നതായ കപ്പർത്തൂത്ത സുന്നദോസ്. ഈ കപ്പർത്തൂത്ത സുന്നദോസിൽ വെച്ച് വളരെ വ്യക്തമായിട്ട് അവിടെ എഴുതി അന്ത്യോക്യ പാത്രികീസ് അന്ത്യോക്യ പാത്രികീസാണ്, ദിഗ്രീസിലെ കാതോലിക്ക മപ്രിയാന കാതോലിക്കായുമായിരിക്കും, ഇനി കാതോലിക്കായുടെ പ്രദേശങ്ങളിൽ പാത്രികീസോ പാത്രികീസിൻ്റെ പ്രദേശങ്ങളിൽ കാതോലിക്കായോ ഭരണം നിർവഹിക്കാൻ പാടില്ല. കാരണം അതിന് മുമ്പ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും മെത്രാച്ചന്മാരെ വാഴി ചയച്ചു, അതിൻ്റെ പേരിലാണ്, അയക്കാൻ പാടില്ല. അവർക്ക് ആവശ്യമുള്ളതായ മെത്രാന്മാരെയും കാതോലിക്ക അവർ വഴിച്ചോണം, ഇവിടെ പാത്രികീസ് വഴിച്ചോണം, ഇവർ തമ്മിൽ ഒരുമിച്ച് വരുന്നതായ കാതോലിക്കയുടെ അനുവാദം കൂടാതെ പാത്രികീസിനെ വാഴിക്കാൻ പാടില്ല, പാത്രികീസിൻ്റെ അനുവാദം കൂടാതെ കാതോലിക്ക വാഴിക്കാൻ പാടില്ല, ഇങ്ങനെയുള്ളതായിരിക്കുന്ന എഗ്രിമെൻ്റ് ഉണ്ടാക്കി. അതിന് വിപരീതമായിട്ട് 1238 അതിന് വിപരീതമായി പ്രവർത്തിച്ചപ്പോൾ അന്ന് ബാറബ്രായ ഇവിടുത്തെ മപ്രിയാന ആയിരിക്കുന്ന സമയത്ത് അതിന് വിപരീതമായി പ്രവർത്തിച്ചപ്പോൾ ബാറബ്രായ പിന്നെ സുറിയാനി പാശ്ചാത്യ സുറിയാനി സഭയിൽ നിന്ന് വന്ന മേത്രാജന്മാരെയോ മറ്റുള്ളവരോ ഇവിടെ കയറ്റിയില്ല. 1238 അപ്പോൾ അങ്ങനെയുള്ളതായിരിക്കുന്ന ഭഞ്ജനങ്ങൾ പിന്നീടും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അതുകൊണ്ട് ഈ അധിനിവേശത്തിൻ്റേതായിരിക്കുന്ന ബ്ലഡ് അതവിടെ കിടക്കുകയാണ്. അത് ഈ പറയുന്ന കപ്പർത്തൂത്താ സുന്നതുണ്ടാക്കി ഇവർ സമന്മാരിൽ മുമ്പനാണെന്ന് പറഞ്ഞു ഇതെല്ലാം പറഞ്ഞെങ്കിലും പിന്നെയും ആ ഒരു
അധിനിവേശത്തിൻ്റെ ട്രെൻഡ് ഈ കൊളോണിയൽ സംസ്കാരത്തിൽ കിടക്കുകയാണ്. അത് എന്നും കിടക്കും, അത് ഇന്നും തുടരുന്നു. അതല്ലാതെ ഇതുവരെ അതിനൊരു മാറ്റം ഈ പറയുന്നതായ പാത്രിക്കീസ് വിഭാഗത്തിൽ അല്ലെ പാത്രിക്കീസ് അന്ത്യോക്യ പാത്രിക്കീസന്മാരിൽ ഇതുവരെ ആ അധിനിവേശ ടെൻഡൻസി മാറിയിട്ടില്ല. അത് പഴയ കൊളോണിയലിസിൽ ഇപ്പോഴും നിൽക്കുകയാണ്. അത് തന്നെയാണ് നമ്മൾ പറയുന്നത്, അത് സമ്മതിക്കുകയില്ല, അത് സാധിക്കുകയില്ല. അത് അരക്കിട്ട് ഉറപ്പിച്ച് കോടതി വിധികൾ നമുക്ക് മനസ്സിലാക്കി തരികയും ചെയ്തു. അതുകൊണ്ട് ഈ സമയത്ത് അതിന് വിപരീതമായിരിക്കുന്ന ഒരു നിലപാടെടുക്കാൻ മലങ്കര സഭയെ കൊണ്ട് സാധിക്കുകയില്ല. അപ്പോൾ അവിടെയാണ് ഒരു മറ്റൊരു ഒരു ഉപചോദ്യം കൂടെ ഇതിനോട് ചേർന്ന് വരുന്നത്. ഈ ധാരണകളുടെ എല്ലാം പശ്ചാത്തലത്തിലും കൂടിയല്ലേ, അതായത് കഫർത്തുത്താസിൻ്റെ ദിവസം ഹൂദായ കാനോൻ ഇതുവരെയുള്ള പാരമ്പര്യം, ഇതിനെയെല്ലാം സ്വാംശീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ 1934 ഒന്നാമത്തെ ക്ലോസും ഈ കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ, അല്ലാതെ ഇപ്പം കാരണം ഇപ്പോൾ ഒരു വാദമുണ്ട്, ചിലർ പറയും ഇതൊക്കെ അന്ന് എഴുതി വെച്ചതാണ്. ഈ ഞാനും ചിലപ്പം അങ്ങനെ പറയാൻ ശ്രമിക്കുന്ന കൂട്ടത്തിലാണ്, ഈ അന്ത്യോക്കിയാന്നും ഈ പാത്രിക്കീസ് എന്നുള്ള പേരില്ലായിരുന്നു, ഈ സഭ പണ്ടേ രക്ഷപ്പെടുമായിരുന്നു എന്ന് പറയുന്ന ഒരു പൊസിഷനുണ്ട്. എന്നാൽ പിതാക്കന്മാർ അത് കുറേക്കൂടെ ഇതിൻ്റെ ആഴവും പരപ്പും മനസ്സിലാക്കിക്കൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് എഴുതിയൊരു ഭരണഘടനയാണത് അല്ലേ? തിരുവനിക്കാതെ അതിനകത്ത് കാര്യം മലങ്കര സഭയ്ക്ക് ടെമ്പറൽ അതോറിറ്റി മാത്രമേ മലങ്കര മെത്രാപ്പൊലീത്തായിക്ക് ഉണ്ടായിരുന്നുള്ളൂ. 1912 ഇവിടെ സ്വതന്ത്ര കാതോലിക്കേറ്റ് ഉണ്ടായതോടുകൂടെ ടെമ്പറൽ ആൻഡ് എക്ലീസിയാസ്റ്റിക്കൽ സ്പിരിച്വൽ അതോറിറ്റി കാതോലിക്കായിൽ വന്നു ചേർന്നു. അപ്പോൾ മൂറോൻ അഭിഷേകം മൂറോൻ കൂദാശ ചെയ്യുന്നതിന്, മെത്രാന്മാരെ വഴിക്കുന്നതിന്, കാതോലിക്കായ തിരഞ്ഞെടുക്കുന്നതിന്, കാതോലിക്കായ സ്ഥാനാരോഹണം നടത്തുന്നതിന് എല്ലാം മലങ്കര സഭയിലെ സുന്നദോസിന് സർവാധികാരമുണ്ടായപ്പോൾ അവിടെ പിന്നീട് യാതൊരു തരത്തിലുള്ളതായിരിക്കുന്ന സഭാപരമായ കാര്യങ്ങൾക്കും വേറൊരാളെ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ അതേ സമയത്ത് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടി കപ്രത്തോദാ സുന്നദോസ് മാത്രമല്ല, ഈ പറയുന്ന സമയത്ത് അബ്ദുൽ മെഷിയ പാത്രിക്കീസ് വിഭാഗം രണ്ട് കൽപ്പന ഇറക്കി. ആ കൽപ്പനയിൽ ആദ്യം കാതോലിക്ക സ്ഥാനം കൊടുക്കുന്നതും മൂറാനാഭിഷേകം ചെയ്യുന്നതും മറ്റ് കാര്യങ്ങളൊക്കെ എഴുതി. രണ്ടാമത്തെ കൽപ്പന അത് കഴിഞ്ഞിട്ട് കൊടുക്കുന്നതായ സമയത്ത് പറഞ്ഞു, നിങ്ങൾക്കിവിടെ ഒരു കാതോലിക്ക ഇല്ലാതെ വരികയാണെങ്കിൽ കാതോലിക്കയെ പുതുതായിട്ട് വാഴിക്കുന്നതിന് ഈ സുന്നദോസിന് അധികാരം ഉണ്ടാകുമെന്നും അതിന് വേറൊരിടത്തോട്ടും പോകണ്ട എന്നും പതിയുടെ. എന്നിട്ട് ഈ കൽപ്പനയുടെ അവസാനം അന്ത്യോക്യ പാത്രിക്കീസായിരുന്ന അബ്ദുൽ മെഷിയ പാത്രിക്കീസ് ബാബ എഴുതിയിരിക്കുന്നൊരു വാചകമുണ്ട്, നിങ്ങൾ അന്ത്യോക്യ സിംഹാസനത്തുള്ള സ്നേഹബന്ധം കളയരുത്. ഇതാണ് നമ്മുടെ പിതാക്കന്മാർ അനുസരിക്കുന്നത്. അന്ത്യോക്യ പാത്ര ഇവിടെ കാതോലിക്കേറ്റ് സ്ഥാപിച്ചതായ അബ്ദുൽ മെഷിയ പാത്രിക്കീസിനെ ഇന്നും ഓർക്കുന്നതുകൊണ്ട് അദ്ദേഹത്തുള്ള ബഹുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് 34 ഭരണഘടന ഉണ്ടാക്കിയപ്പോൾ നമ്മുടെ പിതാക്കന്മാർ അന്ത്യോക്യ പാത്രിക്കീസിനെ നമ്മൾ ബഹുമാനിക്കണം, സ്നേഹിക്കണം. ആ ബഹുമാന സൂചകമായി കൊടുത്ത ആദരവുകളാണ് ഒന്നാമത്തെ ക്ലോസിലും 101 ക്ലോസിലും 114 118 കാണുന്നത്. അതുകൊണ്ട് ആ പിതാവിനോടുള്ളതായ നമ്മുടെ ആ കടപ്പാടും സ്നേഹവും അറിയിക്കുന്നതാണ് ഈ പറയുന്ന പാത്രിക്കീസിനെ സംബന്ധിക്കുന്ന ക്ലോസുകൾ ഇവിടെ വെച്ചതും. മാത്രമല്ല നമ്മുടെ സുറിയാനി നമ്മുടെ ആരാധനാക്രമത്തിൽ അതിലുള്ള അതോടെ അവിടെ വളരെ പ്രത്യേകിച്ച് ഓർക്കേണ്ടത് ഇന്ന് ഈ ആക്കോവായ സഭയെന്ന് പറയുന്നതും പിന്നെ ഓർത്തഡോക്സ് സഭയെന്ന് പറയുന്നതും നമ്മളെല്ലാവരുടെയും ഒരുമിച്ചുള്ളതായിരിക്കുന്ന കുർബാനക്രമത്തിൽ നമ്മൾ പറയുന്നത് നമ്മുടെ പാത്രിയർക്കീസന്മാരായ ഇഗ്നാദ്യോസിനും കാതോലിക്കോസിനും ആ പറയുന്നത്. അപ്പോൾ മലങ്കര സഭയുടെ ഹെഡായിരിക്കുന്നയാളും ആ പാശ്ചാത്യ സുറിയാന സഭയുടെ ഹെഡായിരിക്കുന്ന അന്ത്യോക്യ പാത്രിക്കീസും പാത്രിയർക്കീസന്മാരാണ്. എങ്ങനെയാണ് അങ്ങനെ വന്നത് എന്ന് ചോദിച്ചാൽ, സെലൂക്കിയിലെ കാതോലിക്കായി കഴിഞ്ഞപ്പോൾ ഈ പാത്രിക്കീസുമായുള്ള ബന്ധങ്ങൾ മാറ്റിക്കഴിഞ്ഞപ്പോൾ അന്നു മുതൽ സെലൂക്കിയിലെ കാതോലിക്ക അത് ആദ്യകാലങ്ങളുടെ കാതോലിക്ക പേട്രിയാർക്ക് ഓഫ് സെലൂക്കിയ അല്ലെങ്കിൽ പേർഷ്യ എന്ന് അറിഞ്ഞുകൊണ്ടിരുന്നത്, അത് പേർഷ്യയിലെ കാതോലിക്ക പാത്രിക്കീസ്. അതുകൊണ്ട് ഈ മപ്രിയാന വരുമ്പോഴും മപ്രിയാനായിരിക്കും ആ പാത്രിക്കീസിൻ്റെ സ്ഥാനമുണ്ട്. പാത്രിക്കീസിന് എന്തെല്ലാം അധികാരങ്ങളോ അതെല്ലാം മപ്രിയാനായിക്കുമുണ്ട്. അതുകൊണ്ടാണ്
കാതോലിക്കോസ് പേട്രിയാർക്ക് എന്ന് അവിടെ ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെയാണ് കുർബാന ക്രമത്തിൽ പാത്രിയാർക്കീസന്മാരായ എന്ന് പറഞ്ഞില്ല, അല്ലെങ്കിൽ പാത്രിക്കീസായ ഇഗ്നാത്യോസിനും കാതോലിക്കായിരിക്കുന്ന ഇന്നാളവെന്നല്ല പറയുന്നത്, പാത്രിക്കീസന്മാരായ എന്ന്. അപ്പോൾ പാത്രിക്കീസും കാതോലിക്കയും തുല്യരാണെന്നുള്ളത് അവിടെ തന്നെ വളരെ വ്യക്തമായി നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അവിടെ തന്നെ അപ്പം ഈ ഇഗ്നാത്യോസ് എന്ന് പറയുന്നത് അന്ത്യോക്യ പാത്രിയാർക്കീസ് അല്ല പത്രോസിൻ്റെ പിൻഗാമി എന്നുള്ളതുകൊണ്ട് ഒരു ഒരു ആ സ്ഥാനത്തെ ബഹുമാനിക്കാൻ ഇന്നും അന്ത്യോക്യ ഇഗ്നാത്യോസ് ആ സ്ഥാനം ഒരാൾ അല്ലെങ്കിൽ ആ സ്ഥാനത്ത് വരുന്ന വ്യക്തികൾ പലരും അവരുടെ വ്യക്തിപരമായ പ്രവർത്തനം കൊണ്ട് ആ ബന്ധത്തെ നശിപ്പിക്കാനായുള്ള പല കാര്യങ്ങളും ചെയ്താലും ആ സ്ഥാനത്തിന് നഷ്ടം ഉണ്ടാകുന്നില്ല. വ്യക്തികളുടെ ക്രിയകളിൽ കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നാലും സ്ഥാനത്തിന് മാറ്റം ഉണ്ടാകുന്നില്ല. ഈ പറയുന്നതായ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് നിയമിക്കപ്പെടുന്നതായ അല്ലെങ്കിൽ സ്ഥാനത്ത് വരുന്ന ഇന്ത്യൻ പ്രസിഡൻ്റ്മാരെല്ലാവരും ഒരേ സ്വഭാവക്കാരായിരിക്കണമെന്നില്ല. ഇന്ത്യൻ പ്രസിഡൻ്റുമാർ പലരും സ്വഭാവക്കാർ മാറിയാണെങ്കിലും ഇന്ത്യൻ പ്രസിഡൻ്റ് എന്ന് പറയുന്നതിനൊരു സ്ഥാനമുണ്ട്. ആ അത് അത് അവിടെ വന്നിരിക്കുന്ന ആൾ പിന്നെ എന്തെങ്കിലും തെറ്റായ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നാലും ആ സ്ഥാനത്തെ ബഹുമാനിക്കുന്നു എന്നുള്ളത് അബ്ദുൽ മെഷിയ പാത്രിക്കീസിനോടുള്ള ബഹുമാനാർത്ഥം ഇന്നും അത് മലങ്കരസഭ കളയാതിരിക്കുകയാണ്. അങ്ങനെ ഈ ഇങ്ങനെ പലപ്പോഴും എനിക്ക് ഈ മാധ്യമത്തിൻ്റെ ചുമതലയുള്ള ആളെന്നുള്ള കൂടെ പലരും ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കും. അതിനകത്ത് പലതും വളരെ അഗ്രസീവ് സ്വഭാവമുള്ള ചോദ്യങ്ങളും പലപ്പോഴും വരാറുണ്ട്. അപ്പോൾ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം വളരെ ശക്തമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം, ഇങ്ങനെ പ്രത്യേകിച്ച് ഈ 70/203/70, 360/75 ഇപ്പം അത് വീണ്ടും ഒരു ഒരു ഇവിടുത്തെ ഒരു പ്രാദേശിക സുന്നത ദിവസമെന്ന് പറഞ്ഞ് കൂടിയിട്ട് അത് ഓർത്തഡോക്സുകാരെയൊക്കെ മുടക്കി അതിന് പാത്രിക്കീസ് ബാവയുടെ അംഗീകാരം കിട്ടി എന്നൊക്കെ പറയുന്നൊരു സാഹചര്യത്തിൽ ഈ വേദവിപരീതികളും മുടക്കപ്പെട്ടവരുമായ ഓർത്തഡോക്സുകാരെ അന്ത്യോക്യ പാത്രിക്കീസിൻ്റെ പേര് പറയരുത് എന്ന് അവർ പോലും ആവശ്യപ്പെടുന്നു, എന്നിട്ടും എന്തിനാ ഈ ഓർത്തഡോക്സ് സഭ ഈ പാത്രിക്കീസിൻ്റെ പേര് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നൊരു ചോദ്യം വരുന്നുണ്ട്. ആ ചോദ്യമാണല്ലോ ഞാൻ പറഞ്ഞത്, അത് നമ്മൾ ഈ ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ പത്രോസ് പാത്രിക്കീസിനെയോ യാക്കോദ്രതീം പാത്രിക്കീസിനെയോ സക്കാ പ്രധമൻ പാത്രിക്കീസിനെയോ കരിം പാത്രിക്കീസിനെയോ അല്ല നമ്മൾ കാണുന്നത്. നമ്മൾ കാണുന്ന അന്ത്യോക്യ പാത്രിക്കീസ് എന്ന് പറയുന്ന ഒരു സ്ഥാനത്തെ നമ്മൾ കാണുന്നത്. ആ അന്ത്യോക്യ പാത്രിക്കീസ് ഇഗ്നാത്യോസ് എന്ന സ്ഥാനനാമമുണ്ട്. അതുകൊണ്ട് ഇപ്പോഴും വിശുദ്ധ കുർബാനയിൽ ആ സ്ഥാനനാമം ഉപയോഗിക്കുന്നു. ആ സീറ്റിൽ അല്ലെങ്കിൽ ആ ഒരു സീറ്റിൽ വരുന്നവർ പലരും പല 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 രീതികളും സഭയ്ക്ക് ഭൂഷണമല്ലാത്തതൊക്കെ സഭയ്ക്ക് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ സഭ ഉപദ്രവിക്കുന്നതിന് പലതും ചെയ്തിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ അതൊക്കെ അത് ഒരു ഒരു എന്താ പറയുന്നത് ഒരു സ്നേഹഭാവേന അത് മറക്കാനും പൊറുക്കാനും നമ്മൾ കഴിവായി എന്നുള്ളതാണ്. മറക്കുകയും പൊറുക്കുകയും ചെയ്യുന്നു. അത് അവരുടെ അറിവില്ലായ്മ കൊണ്ട് അവർ എക്ലീസിയാസ്റ്റിക്കൽ ഇഗ്നോറൻസ് അതുകൊണ്ട് ചെയ്യുന്നതാണ് എന്ന് മാത്രമേ നമ്മൾ ആ നാണയത്തിൽ പോകുന്നില്ല. അതനുസരിച്ച് ഇങ്ങോട്ട് മുടക്കുക അല്ലെങ്കിൽ അങ്ങോട്ട് മുടക്കുക. കാരണം 95 വിധിയല്ല അത്, 1995 വിധി റെഡ്ഡിയുടെ വിധിക്കകത്ത് അവസാനമായിട്ട് പറയുന്നുണ്ട് പാത്രിക്കീസ് കാതുലിക്കാൻ മുടക്കിയതും കാതുലിക്ക പാത്രിക്കീസിന് വിരുദ്ധമായ കത്തയച്ചതും എല്ലാം ഈ ബിക്കറിങ്ങിൻ്റെ ഒരു ഭാഗമായിട്ട് മാത്രം കണക്കാക്കിയാൽ മതി, അതിനൊന്നും വാലിഡിറ്റി കൊടുക്കണ്ട എന്ന് 95 വിധി റെഡ്ഡി പറയുന്നുണ്ട്. ബന്ധങ്ങളെ കളയാതിരിക്കുന്ന നമ്മൾ ശ്രമിക്കുന്നു. നമ്മളൊരിക്കലും ആ ബന്ധങ്ങളെ കളയാൻ ശ്രമിക്കുന്നില്ല. കാരണം ഇവിടെ കാതോലി വേറൊന്നുമല്ല, നമ്മളെ നമുക്ക് കാതോലിക്കേറ്റ് ഇവിടെ ഒരു റെക്കഗ്നൈസ് ചെയ്ത കാതോലിക്കേറ്റ് ഇവിടെ ഉണ്ട്, പക്ഷേ അത് റെക്കഗ്നൈസ് ചെയ്ത സ്വാതന്ത്ര്യം റെക്കഗ്നൈസ് ചെയ്ത അബ്ദുൽ മെഷിയ പാത്രിക്കീസിനെ ബഹുമാനിക്കുന്നതിനും അദ്ദേഹത്തിൻ്റെ വാക്കിന് പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ട് മാത്രമാണ് ഈ ഈ പറയുന്ന സ്ഥാനം അവിടെ നിർത്തിയിരിക്കുന്നത്. അതിൻ്റെ ആദരവെന്ന് പറയുന്നത് അത് നമ്മൾ കളയാൻ ശ്രമിച്ചിട്ടില്ല. ഒരു കാലത്ത് കളയേണ്ട ആവശ്യം അങ്ങനെയുള്ള ആ രീതിയിൽ വന്നു കഴിഞ്ഞാൽ അന്ന് നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാമെന്നുള്ളതേ ഉള്ളൂ. അതിന് അടിസ്ഥാനപരമായിട്ട് തെറ്റൊന്നുമില്ല, തെറ്റൊന്നുമില്ല. അവിടെ തന്നെയുള്ള മറ്റൊരുപോലൊരു ഇത്, സത്യത്തിൽ ഈ പാത്രിക്കീസ് ബാവമാരെ ഒരു വിധത്തിൽ ഇവിടുത്തെ വിഘടനവാദക്കാർ വിക്ടിമൈസ് ചെയ്തതാണ് എന്ന് പറഞ്ഞാൽ, ഈ ഒരു വിഘടനവാദം ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ മലങ്കര സഭയും പാത്രിക്കീസും തമ്മിലുള്ള ഈ അബ്ദുൽ മെഷിയ പാത്രിക്കീസ് മുതലെങ്കിലുമുള്ള ആ സ്നേഹ സഹോദര്യ ബന്ധം ശക്തമായിട്ട് നിലനിർത്താൻ സാധിക്കുമായിരുന്നു.
അതിന് യഥാർത്ഥത്തിൽ തുരങ്കം വെച്ചത് ഈ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു കോൺടെസ്റ്റിൽ 1970 മുതൽ പാത്രയർക്ക് ഇസ്മാരെ തെറ്റിദ്ധരിപ്പിക്കുകയും ഇവിടെ അനാവശ്യമായ ഒരു അന്ത്യോക്യ മൂവ്മെൻ്റ് എന്ന് പറഞ്ഞ് ഉണ്ടാക്കുകയും അമ്മയെ ഞങ്ങൾ മറന്നാലും അന്ത്യോക്യയെ മറക്കില്ല ഇങ്ങനെയൊക്കെ തുടങ്ങിയ ആ ഒരു വിഘടിത പ്രസ്ഥാനം ഒന്നും പറയാതിരിക്കാൻ ഒന്നും വൃത്തിയില്ല. അത് അല്ലേ, അതിൻ്റെ അപ്പുറത്ത് ഈ പാത്രികേഴ്സ് ബാവായ്ക്ക് അല്ലെങ്കിൽ ബാവാമാർക്ക്, പ്രത്യേകിച്ച് യാക്കോബ് തൃതീയൻ ബാവായ്ക്ക്, സഖാപ്രഥമൻ ബാവായ്ക്ക്, ഇപ്പോഴത്തെ കരീം ബാവായ്ക്ക് ഒന്ന് ഉയർന്ന് ചിന്തിക്കാൻ ഒരുപക്ഷെ സാധിക്കുമായിരുന്നെങ്കിൽ മലങ്കര സഭയെ അവർക്ക് നഷ്ടപ്പെടുത്താതിരിക്കാമായിരുന്നല്ലോ. ഞാൻ ബലമായി വിശ്വസിക്കുന്നത് യാക്കോബ് തൃതീയൻ പാത്രികേഴ്സ് ബാവ 1933 മുതൽ 1946 വരെ അബ്ദുള്ള ഖാദർ അംബാച്ചനായിട്ട് ഇവിടെ ഇരിക്കുകയും അദ്ദേഹത്തിൻ്റെ തന്നെ മലങ്കര സഭാ ചരിത്രത്തിൽ തോമാസ് ലീഹ ഇവിടെ ഏഴ് പള്ളികൾ സ്ഥാപിച്ചുവെന്നും 4 കുടുംബങ്ങൾ പട്ടം കൊടുത്തുവെന്നും അദ്ദേഹം തന്നെ എഴുതിയിരിക്കുന്നു. അതുകൊണ്ട് തോമാസ് ലീഹയ്ക്ക് പട്ടമില്ലെന്ന് പറയും. പിന്നെ അദ്ദേഹത്തിന് എഴുതാനായിട്ട് സാധിച്ചത് എങ്ങനെയാണെന്ന് എനിക്കറിയാൻ പാടില്ല. അത് കഴിഞ്ഞിട്ടും ബാക്കിയുള്ളത് ഇതുവരെയുള്ള കൽപ്പനകളെല്ലാം വന്നാൽ ഈ കൽപ്പനകളൊന്നും ഇത് പാത്രികേശന്മാർ അറിഞ്ഞിട്ടാണോ എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. എനിക്ക് അറിയാൻ പാടില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർ ബേസിക്കായിട്ട് ഇതിന് വിപരീതമായി നിൽക്കാനും ചെയ്യും. ഇത് ഇവിടെ ചില ആളുകൾക്ക് ഇങ്ങനെയുള്ള വിഘടനത്തിൽ കൂടെ നിന്നെങ്കിൽ മാത്രമേ അവർക്ക് ചില സ്ഥാനങ്ങളും ബഹുമാനങ്ങളും നഷ്ടപ്പെടാതിരിക്കുകയുള്ളൂ. ഈ മലങ്കര സഭയുടെ ഒന്നായ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ അവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ പലതും അവരുടേതായ താല്പര്യമനുസരിച്ച് നടക്കാൻ സാധിക്കുകയില്ല എന്നുള്ള ഒരു പൊളിറ്റിക്കൽ, ഒരു മിയർ പൊളിറ്റിക്കലായിരിക്കുന്ന ഒരു സ്റ്റാൻഡാണ്. അല്ലെങ്കിൽ 2002 അസോസിയേഷനിൽ കൂടി ഇതൊന്നായി തീർന്ന് ഒരുമിച്ച് ഒരു സഭ പോകുന്നതിന് യാതൊരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. സുപ്രീം കോടതിയും അംഗീകരിച്ച് എല്ലാ മെത്രാച്ചന്മാരും അംഗീകരിച്ച് അന്നത്തെ പാത്രികീസും അംഗീകരിച്ച ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ അന്നത് പോകുന്നതിന് അതിനെല്ലാം തടസ്സമായി നിൽക്കുന്ന ഇവിടെ കുറച്ച് സ്ഥാനമോഹികളും കുറച്ച് പേരും ഈ പറയുന്നതായ വലിയ മലങ്കര സഭയെന്ന് പറയുന്നിടത്ത് വന്നാൽ അതിന് ചില നിഷ്ഠകളും ചിട്ടകളും അതിന് ചില രീതികളുമുണ്ട്. മെത്രാ സ്ഥാനത്തേക്ക് ഒരാൾ വരണമെങ്കിൽ, അതുപോലെ വൈദികനാകണമെങ്കിൽ അതിനൊക്കെ ചില മാനദണ്ഡങ്ങൾ ഭരണഘടന പറഞ്ഞിട്ടുണ്ട്. ആ മാനദണ്ഡങ്ങളൊക്കെ വെച്ച് വരുന്നതായ സമയത്ത് ഒരു പക്ഷേ ഞങ്ങൾക്കാർക്കും അവിടെ ചെന്നെത്തപ്പെടാൻ സാധിക്കില്ലാത്തതുകൊണ്ട് വേറെ മാർഗത്തിൽ കൂടി ഇത് കണ്ടുപിടിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് സത്യം. അതിന് വേണ്ടിയിട്ട് വെറുതെ ഒരു ഭരണഘടനയുണ്ടാക്കി വേറൊരു സഭയായിട്ട് വന്നു റാം ജത്മലാനിയും ശാന്തിഭൂഷണും ഒക്കെ പറഞ്ഞ ആ അഡ്വക്കേറ്റ്സിൻ്റെ ഉപദേശം കേട്ടുകൊണ്ട് വേറൊരു സഭ ഉണ്ടാക്കാൻ പോയ അബദ്ധത്തിൽ ചെന്ന് ചാടി. അത്രമാത്രം. അവിടെ ഒരു അടക്കം പറയുന്നൊരു കാര്യം, പക്ഷേ പരസ്യമായൊരു രഹസ്യമാണത്. ഈ ഒരു അപകടത്തിൽ ഇപ്പോഴത്തെ കോയവക്കാരെ എത്തിച്ചത് ഒരു ഓർത്തഡോക്സിലെ മുൻ ഓർത്തഡോക്സ് വൈദികനായിരുന്നു, ഒരു തോമസച്ചനായിരുന്നു എന്ന് അതൊക്കെ ഓരോരുത്തരുടെ ഓരോ നിഗമനങ്ങൾ എന്നുള്ളതല്ലാതെ അതൊന്നും നമുക്ക് അതിനെ തെളിവൊന്നുമില്ല. അങ്ങനെയൊന്നും പറയാനും ഒക്കത്തില്ല. അത് ഒരുപക്ഷെങ്കിൽ അവർക്ക് അങ്ങനെയുള്ള താല്പര്യങ്ങൾ സൃഷ്ടിച്ച് അവർ സ്വന്തമായിട്ട് നിലനിൽക്കുന്നതാണ് അവർക്ക് നല്ലതെന്നൊക്കെ പറഞ്ഞു കൊടുത്തു എന്ന്. അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഈ തോമസ് പ്രഥമൻ ബാവ 58 മുൻപ് ഓർത്തഡോക്സ് സഭയിലെ വൈദികനായിരുന്നു എന്നുള്ള. അപ്പം അല്ല, അദ്ദേഹം 74 മെത്രാനായല്ലോ. മെത്രാനായി കഴിഞ്ഞപ്പോൾ ഈ സ്ഥലത്ത് ഇതിനൊരു പ്രത്യേകമായ ഒരു കാതോലിക്ക സ്ഥാനത്തേക്ക് വരുന്നതിനൊക്കെയുള്ള സാഹചര്യങ്ങൾ ഒരുക്കാൻ വേണ്ടി അത് ചെയ്തു എന്നുള്ള. ഇപ്പം പൗലൂസ് ഫിലോസിനോസ് തിരുമേനി മലങ്കര സഭയോട് 58 ചേർന്നതാണ്. അദ്ദേഹത്തിന് കാതോലിക്ക സ്ഥാനം വെച്ച് നീട്ടിയപ്പോൾ അദ്ദേഹം ആ അങ്ങോട്ട് മാറിയെന്നുള്ളതല്ലാതെ അദ്ദേഹത്തിന് ആചന്ദ്ര താരഞ്ഞാൻ നിൽക്കുമെന്ന് ബുദ്ധങ്കാവ് അസോസിയേഷൻ പറഞ്ഞതാണ്. പക്ഷേ അദ്ദേഹത്തിന് ഒരു കാതോലിക്ക സ്ഥാനം വെച്ച് നീട്ടി ഒരു റിബൽ കാതോലിക്ക ആക്കാമെന്ന് 75 പറഞ്ഞപ്പോൾ അദ്ദേഹം ഒന്ന് മറിഞ്ഞുപോയി എന്ന് മാത്രമേ ഉള്ളൂ. ഇതിങ്ങനെ ഓരോ സ്ഥാനങ്ങൾ വരുമ്പോൾ അതിന് വേണ്ടിയിട്ട് ആളുകൾ മറിയുന്നതെന്നല്ലാതെ ഇതൊന്നും അടിസ്ഥാനപരമായ വിശ്വാസത്തിലെ വ്യതിയാനങ്ങളോ ഒന്നുമല്ല. മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം സഭയുടെ ഭരണഘടനയെന്ന് പറയുന്നത് ഒരു വലിയ കോട്ടയാണ്, ഒരു വലിയ ചട്ടക്കൂടാണ്.
ആ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് എന്തെങ്കിലും പ്രവർത്തിക്കാനോ. അതിനോട് ബന്ധപ്പെട്ട് ഒരു ചോദ്യം ചോദിക്കാൻ, അതിന് മുൻപ് ഒരു ഒരു വാക്കിലെ ഈ തിരുമേനി പലപ്പോഴും പറയാറുള്ള ദ സിറിയക് ട്രഡീഷൻ, ഒരു സുറിയാനി സംസ്കൃതി. അപ്പോൾ രണ്ട് ഭാഗത്തു നിന്നും വരെ ചില ചോദ്യങ്ങൾ വരുന്നുണ്ട്. തിരുമേനി സൂചിപ്പിച്ചു അത്. അതായത് ഒന്ന്, നിങ്ങളെന്തിനു സുറിയാനി എന്ന് പറയുന്നു, നിങ്ങളെന്തിനു സുറിയാനി ഭാഷയിൽ ആരാധിക്കുന്നു, നിങ്ങളെ ഇന്ത്യൻ ആൾക്കാരല്ലേ, നിങ്ങളെന്തിനാണ് സുറിയാനി സഭ എന്ന് പറയുന്നത് എന്ന് ചോദിക്കുന്ന ഒരിതുണ്ട്. ഉത്തരം എനിക്കറിയാമെങ്കിലും ആളുകൾ പലരും അക്കാര്യത്തിൽ അച്ഛ തിരുമേനി എന്തിനാണ് നമ്മൾ ഇനി സുറിയാനി സഭ എന്ന് പറയുന്നത് ചോദിക്കുന്നൊരു ഒരു ടെൻഡൻസി നമ്മുടെ ഭാഗത്തൊന്നുമുണ്ട്. ഇത് രണ്ടും ഒരു സഭ തന്നെയാണെങ്കിലും ഓർത്തഡോക്സ് പക്ഷത്തുള്ളവർക്കും ഉള്ളവരും ചിലപ്പോൾ ചോദിക്കാറുണ്ട്, ഈ സിറിയക്കഞ്ഞി കളയാൻ പറ്റത്തില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. മറുഭാഗത്ത് പക്ഷേ അവരെ തിരുമേനി നേരത്തെ സൂചിപ്പിച്ച മാതിരി ഈ മുസ്ലിംസും കുപ്പായും ഇതൊക്കെ സുറിയാനിക്കാരൻ്റെ മാത്രമാണ് എന്ന് തെറ്റരിച്ചു വെച്ചിട്ടുള്ള കുറേ ആളുകളുണ്ട്. അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് രണ്ട് വാക്കൊന്ന്. ഞാൻ നേരത്തെ ഒന്ന് സൂചിപ്പിച്ചു, സുറിയാനി പാരമ്പര്യം എന്ന് പറയുന്ന അറമിക് പാരമ്പര്യമാണ്, അത് എബ്രായ പാരമ്പര്യമാണ്, അത് മാർത്തോമാ എല്ലാ ശ്ലീഹന്മാർക്കും ലഭിച്ച പാരമ്പര്യമാണ്. ഈ ലോകത്തിലുള്ള എല്ലാ സഭകളിലുമുള്ള പാരമ്പര്യമെന്ന് പറയുന്നത് ഒന്നാം നൂറ്റാണ്ടിലെ ഒന്നാം നൂറ്റാണ്ടിലെ സഭയുടെ ആ സെമിറ്റിക് പാരമ്പര്യമാണ്. ആ സെനഗോഗ് വർഷിപ്പും അതിൽ നിന്നൊക്കെ ഉണ്ടായിരിക്കുന്നതാണ് ഈ പറയുന്ന ക്രിസ്ത്യൻ ആരാധനകളെല്ലാം. അതുകൊണ്ട് എല്ലായിടത്തും ഒരേ പാരമ്പര്യമാണ് ക്രിസ്തീയ പാരമ്പര്യം വരുന്നത്. എന്നാൽ അത് എക്സ്പ്രസ് ചെയ്യുമ്പോൾ അത് ഒന്നാം നൂറ്റാ അത് ഗ്രീക്ക് ഭാഷയിൽ എക്സ്പ്രസ് ചെയ്യുന്നു, ലത്തീൻ ഭാഷയിൽ എക്സ്പ്രസ് ചെയ്യുന്നു, സിറിയക് ഭാഷയിൽ എക്സ്പ്രസ് ചെയ്യുന്നു എന്നുള്ളത് അതൊക്കെ അത് കാലദേശമായി ഉണ്ടാകുന്നതായ യാഥാർത്ഥ്യങ്ങളാണ്. എന്നാൽ ബേസിക്കായിട്ട് റോമൻ കത്തോലിക്ക സഭയുടെ അല്ലെങ്കിൽ ലാറ്റിൻ കുർബാനയ്ക്കോ ലാറ്റിൻ കൺഫെഷനോ അല്ലെങ്കിൽ ലാറ്റിൻ വിവാഹ കൂദാശയ്ക്കോ ഇതിനെല്ലാത്തിനും ഉള്ളതായ കോമൺ ഗ്രൗണ്ട് എല്ലായിടത്തും ഒന്ന് തന്നെ. അത് കാലദേശമായിട്ട് പലതരത്തിലുള്ളതായി ആവിഷ്കാരങ്ങൾ വന്നിട്ടുണ്ടെന്നുള്ളതല്ലാതെ ബേസിക്കായുള്ള സംഗതികളെല്ലാം എല്ലായിടത്തും ഒരുപോലെയാണ്. അതുകൊണ്ട് ആരാധന എന്തിനാണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഗ്രീക്കുകാർ 9-ാം നൂറ്റാണ്ടിൽ സുവിശേഷം അറിയിച്ചതാണ് റഷ്യയിൽ. റഷ്യക്കാർ അന്ന് മുതൽ ഗ്രീക്ക് ഭാഷയും ഗ്രീക്ക് ആരാധന ഉപയോഗിച്ചിരുന്നു. അതേസമയത്ത് അവർ 12-ാം നൂറ്റാണ്ട് 13-ാം നൂറ്റാണ്ട് വന്നപ്പോൾ ഇത് മുഴുവൻ റഷ്യൻ ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുകയും റഷ്യൻ ഭാഷയിലെ ആരാധന അതിൻ്റേതായ രീതിയിൽ ഉണ്ടാകുകയും ചെയ്തു. പക്ഷേ അടിസ്ഥാനപരമായിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഗ്രീക്ക് പാരമ്പര്യമാണ്. ഗ്രീക്ക് പാരമ്പര്യത്തിലുള്ളതാണ് എല്ലാം ചെയ്യുന്നത്. ഭാഷ അതിനകത്ത് മാത്രമല്ല, റഷ്യൻ സംസ്കൃതി കൂടെ അതിനകത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ റഷ്യൻ സംസ്കൃതിയും വന്നിട്ടുണ്ട്, റഷ്യൻ ഭാഷയും വന്നിട്ടുണ്ട്. അതും പക്ഷേ അടിസ്ഥാനം മുഴുവനും ഗ്രീക്ക് ഭാഷ. അതുകൊണ്ട് ഉടനെ റഷ്യൻ ഭാഷ അവിടെ ഉപയോഗിച്ചു, അല്ലെങ്കിൽ ഗ്രീക്ക് ഭാഷയാണ് ഗ്രീക്ക് പാരമ്പര്യമാണ് അവിടെ എന്നുള്ളത് കൊണ്ടോ ഗ്രീക്ക് ഭാഷ അവർ ഉപയോഗിച്ചതുകൊണ്ട് ഇപ്പോഴും റഷ്യൻ ഭാഷയിൽ ആരാധന നടക്കുന്നിടത്ത് ചില വാക്കുകളും ചില ഇതിലും എല്ലാം ഗ്രീക്ക് ഗ്രീക്ക് ടെർമിനോളജി മാത്രമല്ല, അവരെല്ലാം ബൈസന്റിയൻ സഭകളാണ്. ബൈസന്റിയൻ സഭകളെന്ന് പറയുമ്പോൾ ബേസിക്കാണ് ഗ്രീക്ക് എന്ന് പറഞ്ഞിട്ട് മലയാളം ഉപയോഗിക്കുന്ന മലയാളികൾ സുറിയാനിക്കാരാണെന്ന് പറയേണ്ട അർത്ഥം. ഇവിടെ സുറിയാനി സഭയെന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ മലങ്കര ഓർത്തഡോക്സ് സിറിയക്ക് ചർച്ച് എന്നാണ് പറയുന്നത്. സിറിയൻ ചർച്ച് അല്ല ഇത്, സിറിയയിൽ നിന്ന് വന്ന ചർച്ച. മലങ്കര ഓർത്തഡോക്സ് സിറിയക്ക് ചർച്ച് എന്ന് പറഞ്ഞാൽ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ, സുറിയാനി എന്ന് പറയുന്നതും സുറിയാനിക്കാരെന്ന് പറയുന്നത് സുറിയാനിയിൽ നിന്ന് സിറിയയിൽ നിന്ന് വന്നവരും തമ്മിൽ വ്യത്യാസമുണ്ട്. സുറിയാനി ഭാഷ ഉപയോഗിക്കുന്നു. അത് ആർക്കും ഏത് സഭകൾക്കും ലോകത്തിലുള്ള ക്രിസ്തീയ സഭകൾക്ക് ഏത് സഭകൾക്കും ഏത് ഭാഷ ഉപയോഗിച്ച് ആരാധന നടത്താം. പക്ഷേ ആ ഭാഷയോടൊപ്പം അതിൻ്റേതായ സംസ്കൃതിയും കാണും, അതിൻ്റേതായ പാരമ്പര്യവും കാണും എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അറബി രാജ്യത്തുള്ളതായ സുറിയാനി സംസ്കൃതി ഇന്ത്യയിലെ സംസ്കൃതി ആകണമെന്ന് പറഞ്ഞാൽ അത് നടക്കില്ല, അത് ശരിയല്ല. അതാര് പറഞ്ഞാലും അത് ശരിയല്ല. ഇപ്പോൾ നമ്മുടെ ലിറ്റർജിക്കൽ ലാംഗ്വേജിൻ്റെ അടിസ്ഥാനം, അതുപോലെ തന്നെ തോമസ് ലീഗോ വന്നുള്ള അറമായ ലാംഗ്വേജ്, ഇതിൻ്റെ എല്ലാം കൂടെ ചേർന്നുള്ള ഒരു പാരമ്പര്യം. അതുകൊണ്ടാണ് നമ്മൾ പറയുന്ന ആ സുറിയാനി പാരമ്പര്യം തോമസ് ലീഗ മുതൽ ഇന്നുകൊണ്ട് വരുന്നതായ സെമിറ്റിക് പാരമ്പര്യം സഭയിൽ ഉള്ളത്, അത് അത് കാലദേശപരമായിരിക്കുന്ന
പല ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്കറിയാമല്ലോ കേരളത്തിലെ സംസ്കാരത്തിലെ പല കാര്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ഒരു സംസ്കൃതി ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ ആദ്യകാലം മുതലേ മുട്ടും ചട്ടയും മുണ്ടും ഒക്കെ ഉടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന അല്ലെങ്കിൽ നമ്മുടെ പഴയ സുറിയാനി എല്ലാം ഉപയോഗിക്കുന്നത് നമ്മൾ അതിനെ ചേർത്താണ് ഇവിടുത്തെ സുറിയാനി. അതെ, സുറിയാനി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഭാഷ, ജീവിത ശൈലി, വസ്ത്രധാരണം ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ഇപ്പം സുറിയാനി ഭാഷയാണ് സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മൾ പേർഷ്യയിലുള്ളവരുടെയോ റോമിലുള്ളവരുടെയോ വസ്ത്രമാണോ നമ്മൾ ഉപയോഗിക്കുന്നത്? അത് നമ്മുടെ ആരാധനകളും വസ്ത്രധാരണങ്ങളും അല്ല, നമ്മുടെ രീതികളും നമ്മളെ ഇടപെടലും എല്ലാം നമ്മൾ ഒരു നമസ്തേ പറയുമ്പോൾ എല്ലാവരും അവിടെ ഗുഡ് മോർണിംഗ് പറയുന്ന പോലെയാണ്. നമ്മൾ നമ്മുടേതായിരിക്കുന്ന സംസ്കൃതി ഇവിടെയുണ്ട്. ആ സംസ്കൃതി ജീവിത ശൈലിയാണ്, ആ ജീവിത വീക്ഷണമാണ്, അത് നമുക്കിവിടെയുണ്ട്. ആ സംസ്കാരം നമ്മൾ കാത്തു സൂക്ഷിക്കുന്നു, ആ സംസ്കാരം ആരാധനാ ഭാഗത്തും ഉണ്ടാകുന്നു. ഒരു ചോദ്യം കൂടെ ഭരണഘടനാപരത്തെ കുറിച്ചുള്ളൊരു കാര്യം കൂടെ ഒന്ന് ചോദിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ഇതിനോട് ചേർത്തൊന്ന് തിരുമെനിക്ക് തന്നെ അറിയാവുന്ന ഒരു ഉദാഹരണത്തിന് ജർമ്മനിയിലും അമേരിക്കയിലും ഒക്കെയുള്ള സിറിയക്ക് ഓർത്തഡോക്സ് ചർച്ച്, അന്ത്യോക്യൻ സിറിയക്ക് ഓർത്തഡോക്സ് ചർച്ച്, അവർ പലപ്പോഴും അവർക്ക് സുറിയാനി ഇപ്പോൾ മൂന്നാമത്തെയോ നാലാമത്തെയോ ലാംഗ്വേജാണ്. ഒന്ന് ജർമ്മനിലോ അമേരിക്കനിലോ ഒക്കെയാണ് അവർ ഇംഗ്ലീഷിലാണ് അവർ ലിറ്റർജി നടത്തുന്നത്. രണ്ട്, പിന്നീട് അവർ പോകുന്നത് അറബിക്കിലേക്കാണ്. അറബിക്കാണ് പിന്നെ അവരുടെ ലാംഗ്വേജ്. അപ്പോൾ ഞാൻ തന്നെ കണ്ടിട്ടുണ്ട് ജർമ്മനിൽ ലിറ്റർജി നടത്തിയാൽ ഒരാളത് അറബിക്കിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യും, എന്നിട്ട് അതിൽ നിന്ന് തുറബ്ദീനിൽ നിന്ന് വരുന്ന വലിയപ്പച്ചന്മാർക്കും വലിയമ്മമാർക്കും വേണ്ടി പിന്നെ അത് തൂറോയോയിലേക്ക് തർജ്ജമ ചെയ്യും. അവിടെയൊന്നും ഈ പറയുന്ന ഒറിജിനൽ സിറിയൊക്കെ പറഞ്ഞാൽ പലപ്പോഴും പലർക്കും മനസ്സിലാകാത്തൊരു ഒരു സാഹചര്യം ഉണ്ടെന്നുള്ളൊരു വശത്ത്. മറുവശത്ത് ഇതിനൊരു സംസ്കൃതിയായിട്ട് കാണുമ്പോൾ ഇതിനെ ഓർപ്പിച്ച പോലെ ഇവിടുത്തെ സീറോ മലബാർ, സീറോ മലങ്കര, സീറോ മാർത്തോമ എല്ലാവരും എസ് വൈ ആറോ പറഞ്ഞാൽ അല്ലേ ഒരു സിറിയ ട്രഡീഷൻ എല്ലാവരും വഹിക്കാൻ ഇപ്പം സീറോ പെന്തക്കോസ്റ്റൽസ് എന്ന് വരെ പറയുന്ന ഒരു സംവിധാനം. അത് സിറിയക്ക് ഭാഷ കൊടുത്തിരിക്കുന്നതായ ഒരു കാര്യം, അതിൻ്റെ പാരമ്പര്യം എവിടെയുണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം ജർമ്മനിയിലുള്ളതായ സിറിയക്ക് ഓർത്തഡോക്സുകാർ മുഴുവനും പിന്നെ ഡമാസ്കസിലോ ലെബനോനിലോ ഉള്ളതായിരിക്കുന്ന സംസ്കൃതി വേണമെന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. അവരതാത് കാല ദേശത്തെ സംസ്കൃതി ഉപയോഗിക്കും, സംസ്കാര രീതിയാണ് അവരുടെ ജീവിതശൈലി. അതേസമയത്ത് ആരാധനയ്ക്ക് അവരിത് ഉപയോഗിക്കും, ആരാധനയ്ക്ക് ആ ഭാഷ ഉപയോഗിക്കുമെന്നുള്ളതല്ലാതെ അത് അവരുടെ എത്നിക് മാറ്റം ഉണ്ടാകുന്നില്ല. എത്നിക്കായിരിക്കുന്ന ഒരു ജീവിതശൈലിയുണ്ട്, അതിനെ ഒരിക്കലും അത് ഒരു അറബിക് എത്നിക് ശൈലിയുണ്ട്, ഇന്ത്യൻ എത്നിക് ശൈലിയുണ്ട്, റഷ്യൻ എത്നിക് ശൈലിയുണ്ട്, ഗ്രീക്ക് അല്ലെങ്കിൽ പിന്നെ ഗ്രീക്ക് എത്നിക് ശൈലിയുണ്ട്, ആ റോമൻ എത്നിക് ശൈലിയുണ്ട്. ഇതൊക്കെ വ്യത്യസ്തമാണ്, അതിനൊക്കെ എത്നിക് ഗ്രൂപ്പുകളുണ്ട് അല്ലെങ്കിൽ എത്നിക് പാരമ്പര്യമുണ്ട്, അത് അതിലേ പോകുള്ളൂ. ആരാധനയ്ക്ക് അവനവൻ ഇഷ്ടമുള്ളതായ ആരാധന ഭാഷ ഉപയോഗിക്കാം അല്ലെങ്കിൽ പാരമ്പര്യം ഉപയോഗിക്കാം. ആരാധനയോ പാരമ്പര്യമോ ഇന്ന പാരമ്പര്യമോ എന്നുള്ളതൊന്നും ഒരു പ്രസക്തമല്ല. ഈ പറയുന്നതായ വിശ്വാസത്തിൽ അടിസ്ഥാനം എന്തുണ്ട്? ഇപ്പം സുറിയാനി ആരാധന നമുക്കുണ്ട്, അതുകൊണ്ടാണോ നമ്മൾ അർമീനിയക്കാരുമായിട്ട് വിശ്വാസത്തിൽ ഏകമായിരിക്കുന്നത്? അർമീനിയക്കാരൻ അർമീനിയക്കാരുടെ ഭാഷയല്ലേ? പിന്നെ നമ്മൾ അർമീനിയൻ സഭയും നമ്മൾ നമ്മുടെ സഭയും അല്ലെ എത്യോപ്യൻ സഭയും കോപ്റ്റിക് സഭയും നമ്മളുമായിട്ട് കുർബാന ഐക്യം വരുന്നതിൻ്റെ കാരണം ഭാഷയാണോ? ഭാഷയല്ല, ജീവിത സംസ്കൃതിയുമല്ല, വിശ്വാസമാണ്. ആ വിശ്വാസത്തിലുള്ള ഏകതയാണ് അത്. സിറിയൻ ഓർത്തഡോക്സ് സഭയും മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്കും വിശ്വാസത്തിൽ ഏകത്വമുണ്ട്, സംശയമില്ല. പക്ഷേ വിശ്വാസത്തിൽ ഏകത്വം ഉണ്ടെന്നുകൊണ്ട് ഭാഷയിൽ ഏകത്വം വരേണ്ട ആവശ്യമില്ല, സംസ്കൃതിയിൽ ഏകത്വം വരേണ്ട ആവശ്യമില്ല. അതാണ് ഭരണഘടനയെ കുറിച്ച് കൂടി ഭരണഘടനയെക്കുറിച്ച് ഇപ്പോൾ ഏറ്റവും അധികാരികമായിട്ട് പറയുന്ന പിതാക്കന്മാരിലൊരാളാണല്ലോ തിരുമേനി. പ്രത്യേകിച്ച് ഈ കേസ് നടത്തുന്ന കാര്യത്തിലെല്ലാം മുഴുവൻ സമയവും അതിലെ ഇത് ഓരോ ക്ലോസും കാണാതെ പറയുവാനും അതിൻ്റെ വിശകലനം പറയാനും അറിയുന്നൊരു പിതാവാണെന്നറിയാം. ഞാൻ ഏറ്റവും കൂടുതൽ ഭരണഘടനയെക്കുറിച്ച് മനസ്സിലാക്കിയത് ഭരണഘടന ഒരു ജൂബിലി നമ്മൾ നടത്തിയ സമയത്ത് തിരുമേനിയുടെ കുറേ ക്ലാസ്സുകൾ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ തിരുമേനി ആവർത്തിക്കുന്നൊരു ഒരു പദമാണ് മലങ്കര സഭയുടെ ഒരു മാഗ്ന കാർട്ട അല്ലെങ്കിൽ ഒരു സ്ട്രോങ് ഫോർട്ടാണ് ഈ 1934 എന്നുള്ളത്. അപ്പോൾ ഒരു പക്ഷേ
ഒരു നമ്മളൊരു കണ്ടീഷനിലായിട്ട് ചിന്തിക്കുകയായിരുന്നു. ഒരു പക്ഷേ ഇത്രയും കേസുകളും കാര്യങ്ങളും ഉണ്ടായില്ലായിരുന്നെങ്കിൽ ഈ 34 ഭരണഘടന എന്ന് പറയുന്നതിന് ഇങ്ങനൊരു സാങ്കത്യം ഇന്നുണ്ടാകുമായിരുന്നോ എന്നുള്ളത് ഒരു ഭാഗത്ത് ചോദ്യം. മറുഭാഗത്ത് ഇപ്പോൾ ഈ 34 ഭരണഘടന ഉണ്ട്, അതിൻ്റെ ബേസായിക്കൊണ്ടുള്ളൊരു സംവിധാനം എന്ന് പറയുമ്പോൾ ഇപ്പം എന്താ പറയുക, ഞാൻ ആരായിരുന്നാലും എന്നെ അസോസിയേഷൻ തിരഞ്ഞെടുത്ത് ഒരു മെത്രാപ്പോലീത്ത ആയിട്ടും അല്ലെങ്കിൽ മെത്രാപ്പോലീത്ത എന്നെ നിയമിച്ചു കഴിയുമ്പോൾ എനിക്കുണ്ടാകുന്ന ഒരു ഒതൻറ്റിസിറ്റി, അധികാരം ഉപയോഗിക്കാനുള്ള ആത്മീയമായ അധികാരം ഉപയോഗിക്കാനുള്ള ഒരു കഴിവ്, ഇതാണ് ഈ 34 അംഗീകരിക്കാത്തവർക്ക് ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്നൊക്കെയുള്ളൊരു സാഹചര്യമുണ്ട്. അതിനെക്കുറിച്ചും കൂടെ ഒരു വാക്ക് വന്ന് തരും എനിക്ക്. അല്ലെ, 34 ഭരണഘടന എന്ന് പറയുന്നത് നമ്മൾ അതിനെ ഒരു വലിയ കോട്ടയാണ് എന്ന് പറയുമ്പോൾ നമുക്കൊരു ചട്ടക്കൂട് വേണം. ഏത് ക്രമീകരണത്തിൽ ഒരു കുടുംബമാണ് എന്നാൽ പോലും, അതുകൊണ്ട് ഒരു ഭരണഘടന ആവശ്യമാണ്. മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് ഭരണഘടന ഉണ്ടായത് 1934, കാരണം അതിൻ്റെ കാതോലിക്കേറ്റിൻ്റെ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ കാതോലിക്കേറ്റ് സ്ഥാപിതം 1912 പിന്നെ ഒരു 20-22 വർഷം കൂടി എടുത്തു അതിൻ്റെ ഉണ്ടാകാനായിട്ട്. ഇന്ത്യയിലാണെങ്കിൽ 47 സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇന്ത്യ പിന്നീടല്ലേ 50 ഭരണഘടന ഉണ്ടാക്കുന്നത്. അപ്പോൾ മലങ്കര സഭയുടെ ഭരണഘടന എന്ന് പറയുന്നത് ദ സ്കീം ഓഫ് വർക്കാണ്. ഈ സഭയിലുള്ളവരെങ്ങനെ പ്രവർത്തിക്കണം, ഏത് ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കണം, സഭയിൽ പിന്നെ സാമ്പത്തികമായ കാര്യങ്ങളുണ്ട്, വിദ്യാഭ്യാസപരമായ മിഷൻ കാര്യങ്ങളുണ്ട്, അങ്ങനെ സഭയുടെ അടിസ്ഥാനപരമായിരിക്കുന്ന പ്രവർത്തന ശൈലികളുണ്ട്. ഇങ്ങനെയെല്ലാം കൂടെ സമഗ്രമായി ഉൾക്കൊള്ളുമ്പോൾ ഇതെല്ലാം കൂടെ എങ്ങനെയാണ് മെത്രാച്ചന്മാരും അച്ഛന്മാരും അൽമായക്കാരും ഉള്ളതായ കോഓപ്പറേഷൻ എങ്ങനെയാണ് സഭയുടെ വളർച്ച എന്നുള്ളതിനൊരു സ്കീമുണ്ടാക്കി. ആ സ്കീം ഓഫ് വർക്ക്, ആ സ്കീം ഉണ്ടാക്കിയിരിക്കുന്നതാണ് 1934 കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ സെക്ഷൻ 92 എന്ന് പറയുന്നതായ ഒരു സ്കീമിൻ്റെ ആവശ്യമില്ല, മലങ്കര സഭ ഓൾറെഡി ഒരു സ്കീം ഓഫ് വർക്ക് ഉണ്ട് എന്ന് ജഡ്ജിമാർ കണ്ടെത്തിയതിൻ്റെ കാരണം. അപ്പോൾ ആ സ്കീം എന്ന് പറയുന്ന ചട്ടക്കൂടിനകത്ത് നിൽക്കുമ്പോൾ മലങ്കര മെത്രാപ്പോലീത്തായിക്ക് ചെയ്യാവുന്നതും ഉള്ള കാര്യങ്ങൾ എവിടെയുണ്ട്, കാതോലിക്ക ചെയ്യേണ്ട കാര്യങ്ങൾ എവിടെയുണ്ട്, മെത്രാച്ചൻ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, അച്ഛന്മാർ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, അൽമായക്കാരുടെ പ്രാതിനിധ്യമുണ്ട്. അപ്പോൾ ഇത് എപ്പിസ്കോപ്പസിയും അതുപോലെ തന്നെ ജനപങ്കാളിത്തവും കൂടി ഒരുമിച്ച് ചേർത്തുള്ളതായ ഒരു ഭരണ സംവിധാനമാണ്. ആ ഭരണഘടന വളരെ സമ്യക്കായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന, അതേസമയം ബൈസന്റിയൻ സഭകളിലോ മറ്റുള്ള സഭകളിലോ ഓറിയൻ്റൽ ഓർത്തഡോക്സ് സഭയിൽ പെട്ടതായ മറ്റ് സഭകളിൽ പോലും ഇത്രയും എപ്പിസ്കോപ്പൽ ആൻഡ് ഡെമോക്രാറ്റിക് പ്രിൻസിപ്പിളിനെ സമന്വയിപ്പിക്കുന്നതായ ഒരു ഭരണഘടന വേറെ ഇല്ല. അതാണ് നമ്മുടെ ശ്രേഷ്ഠത. എന്നാൽ വളരെ സമ്യക്കാണ്. ഏതാണ്ട് 120 ആർട്ടിക്കിൾസ് അല്ലേ ഉള്ളൂ? അതെ, 135 ആർട്ടിക്കിൾ ഉണ്ടെങ്കിലും ഈ ആർട്ടിക്കിളിനകത്ത് തന്നെ എല്ലാം ഈവൻ സന്യാസ ആശ്രമങ്ങളെ പോലും ഒരു ഉൾപ്പെടുത്തിക്കൊണ്ടും ആ ഭരണഘടന എന്തെങ്കിലും അമെൻഡ് ചെയ്യണമെങ്കിൽ ആ അമെൻഡ് ചെയ്യാനുള്ള ക്ലോസുകളും വെച്ചുകൊണ്ടും അതിൻ്റെ രീതികളും അസോസിയേഷനും തിരഞ്ഞെടുപ്പും ഇതെല്ലാ കാര്യങ്ങളും മലങ്കര സഭ അതിൻ്റെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ എല്ലാ കാര്യങ്ങളും നിർവഹിക്കാൻ ആവശ്യമായിരിക്കുന്ന എല്ലാ ക്രമീകരണങ്ങളും ഈ ഭരണഘടനയിലുണ്ട്. അതുകൊണ്ടാണ് അതിൻ്റെ ചട്ടക്കൂട്ടിൽ നിൽക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ആ ഭരണഘടന അനുസരിക്കുന്നതായ ഒരാളിന് ഒന്നും ചെയ്യാനുള്ള, ഇപ്പോൾ ഉദാഹരണമായിട്ടൊരു ഭരണഘടന അനുസരിച്ച് പോകുന്ന ഒരു ഇടവക പള്ളിയിൽ ഞായറാഴ്ച ഉണ്ടാവുന്നതായ ആ സ്തോത്ര കാഴ്ച പിറ്റേ ദിവസം അത് ബാങ്കിലിട്ടേ പറ്റുള്ളൂ. അത് വൈദികൻ്റെയും ട്രസ്റ്റിയുടെയും പേരിൽ ഇട്ടേ പറ്റുള്ളൂ. ഞാറ 30-ാം തീയതി കഴിയുമ്പോൾ മാസാന്ത്യ കണക്ക് വെച്ചെങ്കിലേ പറ്റുള്ളൂ, വർഷത്തിൽ കണക്ക് വെച്ചെങ്കിലേ ഉള്ളൂ. കാതോലിക്കാ ദിനമായിട്ട് കൊടുക്കേണ്ട അല്ലെ ഇത്, കാര്യങ്ങളൊക്കെ കേന്ദ്രവുമായിട്ട് ബന്ധപ്പെടേണ്ടു, ഭദ്രാസനവുമായിട്ട് ബന്ധപ്പെടേണ്ട എല്ലാ കാര്യങ്ങളും നിർവഹിക്കാനുള്ള പ്രൊവിഷൻസ് ഇതിനകത്തുണ്ട്. അപ്പോൾ അത്ര സിസ്റ്റമാറ്റിക്കായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഭരണഘടന വേണ്ട എന്ന് പറയുന്നത് അത് ക്രമീകൃതമായി ചിട്ടയോടുകൂടെ പോകാൻ താല്പര്യമില്ല എന്ന് പറയുന്നതിൻ്റെ കാര്യം. എന്നെ ഇച്ചിരി ദൂരത്തായിരിക്കുന്നേ, അതുകൊണ്ടൊരു ധൈര്യത്തിലൊരു ചോദ്യം ചോദിക്കുകയാണ്. ഇപ്പോൾ തിരുമേനിക്ക് കണ്ടനാട് വെസ്റ്റ് ഭദ്രാസനമുണ്ട്, 2-3 ഭദ്രാസനങ്ങളുടെ അധിക ചുമതല വിശുദ്ധഭാവത്തിന് ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ തിരുമേനിക്ക് ഇതിൽ നിന്ന് തോന്നിയതുപോലെ കുറേ പൈസ എടുത്തിട്ട് ഉപയോഗിക്കാനോ അതിന് കണക്ക് കാണിക്കാതിരിക്കാനോ അങ്ങനെ വല്ലതും സാധിക്കുമോ?
അത് എല്ലാ മെത്രാച്ചന്മാരുടെയും കാര്യം എനിക്കറിയാൻ പാടില്ല. എൻ്റെ കാര്യം അനുസരിച്ചാണെങ്കിൽ ഭരണഘടനയുടെ അനുസരിച്ചാണ്. ഇനി പേഴ്സണലായിട്ട് ചോദിച്ചുകൊണ്ട് പറയുക, ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഞാൻ മെത്രാനായിട്ട് 30ാം വർഷത്തിലാണിപ്പോൾ. ഈ 30ാം വർഷമായിട്ട് ഇതുവരെ മെത്രാനെന്നുള്ള രീതിയിൽ എനിക്ക് സ്വന്തമായി ഒരു അക്കൗണ്ടില്ല. എൻ്റെ അക്കൗണ്ട് മുഴുവനും ഭദ്രാസനത്തിൻ്റെ അക്കൗണ്ടാണ്. അത് എവിടുന്ന് കിട്ടിയാലും ഭദ്രാസനത്തിന് കൊടുക്കും, എൻ്റെ ചെലവും ഭദ്രാസനം നടത്തുന്നു. ഈ രീതിയിലാണ്. 5 പൈസ കിട്ടിയാൽ 5 പൈസ ഭദ്രാസന അക്കൗണ്ടിലാണ്. ആ 5 പൈസ ചിലവായാൽ അതും ഭദ്രാസനത്തിൽ നിന്നാണ് ചിലവാകുന്നത്. എൻ്റെ വസ്തുക്കളോ അല്ലെങ്കിൽ എൻ്റെ ഞാൻ ഉപയോഗിക്കുന്ന കാറോ എല്ലാം ഭദ്രാസനത്തിൻ്റെയാണ്. അതിനകത്തൊന്നും ഒരു വ്യത്യാസവും അതെല്ലാം ആ അക്കൗണ്ടിൽ നിന്നാണ് പോയിരിക്കുന്നത്. അപ്പോൾ എനിക്കതിനകത്തൊരു പ്രത്യേകതയൊന്നുമില്ല. പണം വരുന്നു ഭദ്രാസനത്തിൻ്റെ സഭയുടെ പണം, സഭയുടെ പണം ഭദ്രാസനത്തിൽ ഉപയോഗിക്കുന്നു. ആ കൂട്ടത്തിൽ എൻ്റെ കാര്യം നടത്തുന്നു. ഞാനും ഭദ്രാസന ശുശ്രൂഷകനായി എൻ്റെ കാര്യങ്ങൾ നടക്കുന്നു. ഇത് മാത്രമേ ഉള്ളൂ. ഞാൻ എനിക്കതുകൊണ്ട് പ്രത്യേകിച്ച് ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആഗ്രഹമില്ല, സൂക്ഷിക്കേണ്ട ആവശ്യമില്ല, ഒന്നുമില്ല. കണക്കുകളെല്ലാം അതേപടി ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ഓഡിറ്റ് ചെയ്ത കണക്കാണ് എൻ്റെ കൈ കിട്ടുന്ന കൈമുത്തിനെല്ലാം ഉള്ളത്. അത് മലങ്കര സഭയുടെ ഭദ്രാസനത്തിൻ്റെ കണക്കാണ്. ആ ഭദ്രാസനത്തിൻ്റെ കണക്ക് മലങ്കര സഭയുടെ മാനേജിംഗ് കമ്മിറ്റി ചെല്ലുന്നുണ്ട്. മാനേജിംഗ് കമ്മിറ്റി ചെന്നിട്ട് അത് പിന്നെ ഗവൺമെൻറ്റിൽ സമർപ്പിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരാൾ 100 രൂപ ഒരിടത്തു നിന്ന് തന്നാൽ അതിൻ്റെ കണക്ക് പിന്നെ കേരളത്തിൽ ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ചെല്ലുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഗുണം. അത് ഞാൻ ഗുണമെന്ന് ഞാൻ പറഞ്ഞാൽ എൻ്റെ രീതി അതാണ്. അത് ആ രീതിയാണ് എല്ലാ മെത്രാച്ചന്മാരും മലകസഭയിൽ നടത്തുന്നത്. അല്ല, ഒരാളല്ല, എല്ലാവരും തന്നെ ആ രീതിയിലുള്ള. ഞാനിത് ചോദിക്കാൻ കാരണം, ഒരു സഭ 10-17 വർഷത്തെ ഭരണം കഴിഞ്ഞപ്പം നീക്ക് ബാക്കി 3000 രൂപയാണ്, വേറെ കണക്കൊന്നും ചോദിക്കേണ്ട. അങ്ങനെ ഒരു സംവിധാനം മലങ്കര സഭയിൽ പറ്റുകയില്ല, ഒരിക്കലും ഒക്കെയല്ല. ഞാൻ പറയും, കഴിഞ്ഞ ദിവസം ആരോ എന്നോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ മലങ്കര സഭയിൽ നിന്ന് പല സഹായങ്ങളും എല്ലാ ഭദ്രാസനങ്ങളിലും വ്യക്തികൾക്കും ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ പോയി മലങ്കര സഭയിൽ 100 രൂപ എനിക്ക് എന്തെങ്കിലും ഒരു സഹായം മലങ്കര സഭയുടെ ആഫീസിൽ നിന്ന് കിട്ടണമെങ്കിൽ 5 പുസ്തകത്തിൽ ഞാൻ എഴുതി ഒപ്പിട്ട് കൊടുത്താലേ ഇത് കിട്ടൂ. അവരഞ്ച് കണക്കിനകത്ത് അത് പോവും. എൻ്റെ കണക്കിൽ പോവും, അല്ലെങ്കിൽ സഭയുടെ കണക്കിൽ പോവും, പിന്നെ ഭദ്രാസനത്തിൻ്റെ കണക്കിൽ പോവും, പിന്നെ ബാവയുടെ കണക്കിൽ പോവും. ഇതെല്ലാം കൂടിയാണ്. അപ്പോൾ ഇത് 100 രൂപ ചിലവായത് എവിടെയാണെന്നുള്ളത് കണ്ടുപിടിക്കാൻ ഈ 5-ൽ ഏതെങ്കിലും ഒരു ബുക്ക് നോക്കിയാൽ മതി. ഒരിടത്തില്ലെങ്കിൽ മറ്റിടത്ത്. അതിൻ്റെ ഒരു മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ, ഇപ്പം നമ്മളെല്ലാം ഈ അതാത് ഭദ്രാസനങ്ങൾ അല്ലെങ്കിൽ മലങ്കര മെത്രോപൊളിറ്റൻ സഭയുടെ മുഴുവൻ കസ്റ്റോഡിയനാണ്. എന്നാൽ തോന്നിയതുപോലെ ചെയ്യാനുള്ള ഒരു ഓണർഷിപ്പ് അല്ല ഉള്ളത്. മലങ്കര സഭയുടെ ട്രസ്റ്റാണ്. ട്രസ്റ്റിന് ട്രസ്റ്റീസുണ്ട്. അതുപോലെ തന്നെ നമ്മളെല്ലാവരും ഭദ്രാസന മെത്രാപ്പൊലീത്തന്മാരാണ്. ഭദ്രാസന മെത്രാപ്പൊലീത്തന്മാർക്കോ മലങ്കര സഭയുടെ മലങ്കരയുടെ മലങ്കര മെത്രാപ്പൊലീത്തായിക്കോ അല്ലെങ്കിൽ ഒരു ഇടവ വികാരിക്കോ ജനങ്ങൾക്കോ എല്ലാം പണം അവരവരുടേതായ നിലയിൽ അവരവരുടേതായ ഉത്തരവാദിത്വമനുസരിച്ച് കൈകാര്യം ചെയ്യാനുള്ളതായ കാര്യക്കാരാണ് നമ്മൾ. വി ആർ ഓൾ സ്റ്റുവേർഡ്സ്, വി ആർ നോട്ട് ഓണേഴ്സ്. നമ്മൾ ഒരു പണത്തിൻ്റെ ഓണേഴ്സ് അല്ല. അത് മലങ്കര സഭയിൽ ആർക്കും ഓണർഷിപ്പ് ഇല്ല. മലങ്കര സഭയെന്ന് പറയുന്ന ട്രസ്റ്റിൻ്റെ ഓണർ ദൈവം തമ്പുരാനാണ്. ആ അതിനകത്തുള്ള പണം മലങ്കര പത്രപോലീത്തായിക്ക് ഉപയോഗിക്കാം. അത് ഭരണഘടനയെ പറഞ്ഞിട്ടുണ്ട്, മലങ്കര പത്രപേത എന്നെ തന്നെയല്ലേ ഉപയോഗിക്കാമെന്ന്, മെത്രാനെങ്ങനെയല്ലേ ഉപയോഗിക്കാമെന്ന്, അച്ഛനെങ്ങനെയല്ലേ ഉപയോഗിക്കാമെന്ന്, അൽമായക്കാർക്ക് എങ്ങനെയല്ലേ ഉപയോഗിക്കുന്നത്, അതിനുള്ള ക്ലിയർ സംവിധാനം 34 ഭരണമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്ന് 1 പൈസയും വെളിയിൽ പോകത്തില്ല. അത് ചെല്ലിടത്തില്ല ചെല്ലും. അത് കാരണം മലങ്കര സഭയുടെ കേന്ദ്രത്തിലാകട്ടെ ഭദ്രാസനത്തിലാകട്ടെ ഇടവകയിലാകട്ടെ ഉള്ള സർവ പണത്തിൻ്റെയും അസറ്റ്സിൻ്റെയും ആ സ്ഥാപനത്തിൻ്റെയും സ്ഥാപന ജംഗമ സ്വത്തുക്കളുടെയും ഓണർ എന്ന് പറയുന്നത് മലങ്കര ട്രസ്റ്റിയാണ്, അല്ലെങ്കിൽ മലങ്കര സഭയെന്ന് പറയുന്ന ട്രസ്റ്റാണ്. ആ ട്രസ്റ്റിൽ ഉൾപ്പെടുന്നതായ കാതൂലിക്ക മുതൽ ഒരൽമായക്കാരൻ വരെ എല്ലാവരും അതിൻ്റെ ബെനിഫിഷ്യറീസാണ്. അതിനെ അനുഭവിക്കാം, ഉപഭോക്താക്കളാണ്. ദേ ആർ നോട്ട് ഓണേഴ്സ്. അതുപോലെ തന്നെ ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ ഒരു വികാരിക്ക് ഉത്തരവാദിത്വമുണ്ട്, അയാൾ കൈക്കാരനാണ്, കൈകാര്യം ചെയ്യുന്നയാളാണ്. അതാ അവിടെ ഒരു ചോദ്യം കൂടെ ഇടയ്ക്കുണ്ടായത്, ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് പറയേണ്ടി വന്നു. 10 കൊല്ലമായിട്ട്
അഹമ്മദാബാദ് ഭദ്രാസനത്തിലെ എല്ലാ പള്ളികളുടെയും മെത്രാപ്പോലീത്ത ഞാനാണെങ്കിലും ഏതെങ്കിലും ഒരു പള്ളിയുടെ, ഇപ്പോൾ അഹമ്മദാബാദ് പള്ളിയുടെയോ ബറോഡ പള്ളിയുടെയോ ഒരു ചെക്കിൽ ഞാനൊരിക്കലും ഒപ്പിട്ടിട്ടില്ല. എനിക്ക് ഒപ്പിടാൻ ആ അർത്ഥത്തിൽ റൈറ്റില്ല. അൺലെസ് വേറെ വികാരിമാരില്ലാതെ ഞാൻ തന്നെ നേരിട്ട് വികാരസ്ഥാനം ഏറ്റെടുക്കുകയാണെങ്കിൽ. അല്ലാതെ ഞാൻ അങ്ങനെ ആയാൽ പോലും ഒരു സെക്കൻഡ് സിഗ്നേറ്ററി വേണം പള്ളിയിലെ ഒപ്പിടാനായിട്ട്. അപ്പോൾ ട്രസ്റ്റി വേണം. അപ്പോൾ ഇപ്പോൾ തിരുമേനി ഉദാഹരണത്തിന് 30 വർഷമായിട്ട് മലങ്കര സഭയുടെ മെത്രാപ്പോലീത്തയാണ്. തിരുമേനി ഏതെങ്കിലും ഒരു കോലഞ്ചേരി പള്ളിയുടെ ഏതെങ്കിലും ഒരു പള്ളിയുടെ ചെക്ക് തിരുമേനിക്ക് തന്നെ ഒപ്പിട്ട് പാസ്സാക്കാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും ഓക്കെ അല്ല. ഞാൻ ആ പള്ളിയുടെ ചെക്ക്, ഇല്ല പള്ളിയുടെ ചെക്ക്, പള്ളിയുടെ പണമെന്ന് പറയുന്നത് ബാങ്കിൽ നിക്ഷേപിക്കുന്നത് മുഴുവനും ട്രസ്റ്റി അല്ല പിന്നെ കൈക്കാരന്മാരാണ്. വൈദികൻ എന്ന കൈക്കാരൻ്റെയും അൽമായ കൈക്കാരൻ്റെയും അതാണ്. വൈദികൻ കൈക്കാരനാകുന്നത് ബൈ അപ്പോയിൻമെൻ്റ് ആണ്. അൽമായൻ കൈക്കാരനായി പോകുന്നത് ബൈ എലക്ഷനാണ്. അപ്പോൾ ഈ രണ്ട് പേരുടെയും ആ ജോയിൻ്റ് അക്കൗണ്ടിലേ ഉപയോഗിക്കാവുള്ളൂ. വൈദികൻ ഉപയോഗിക്കാൻ കാരണം സഭയാണ് ഇതിൻ്റെ ഉത്തരവാദി, അതിൻ്റെ ഓണർഷിപ്പ് എന്നുള്ളത് കൊണ്ടാണ് വൈദികൻ അത് കൈകാര്യം ചെയ്യേണ്ട ഉത്തരവാദി. സഭയ്ക്ക് വേണ്ടി അത് കൈകാര്യം ചെയ്യണം. അൽമായക്കാർ ജനങ്ങളുടെ എല്ലാവരുടെയും കൂടെ കോൺട്രിബ്യൂഷനാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് അത് കൈകാര്യം ചെയ്യാനുള്ളതായിരിക്കുന്ന അവകാശം ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ആ ഉദ്യോഗം തിരഞ്ഞെടുക്കുന്ന കൈക്കാരനുമുണ്ട്. പക്ഷേ കൈക്കാരനോ വികാരിക്കോ 5 പൈസ പോലും അതിൽ നിന്ന് സ്വന്തമായിട്ട് എടുക്കാൻ കഴിയില്ല. ഞാൻ ഇതൊക്കെ ഇപ്പോഴത്തെ ഒരു കോണ്ടസ്റ്റിൽ ഒത്തിരി തിരുമേനിക്ക് അറിയാമല്ലോ, തിരുമേനി അങ്ങനെയുള്ള സഹോദരങ്ങളുടെ നടുക്കിൽ നിൽക്കുന്ന ഒരാളാണ്. പല പള്ളികളുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇങ്ങോട്ട് വരാൻ തന്നെയുള്ള വൈമനസ്യം ഒക്കെ കാണിക്കുക, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വരിക എന്നുള്ളതല്ല, ഏകസഭയിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയ ബുദ്ധിമുട്ട് ഇതാണ്. കണക്ക് കാണിക്കണം, തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഒക്കുകയില്ല. ഇത് വരുമ്പോഴും ഈ പറഞ്ഞ ഒരു 34-ന്റെ ഒരു സംവിധാനത്തിൽ വരണം. അതിനെ തയ്യാറല്ല എന്നുള്ള ഒരു അതിനെ തയ്യാറല്ല എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ ഓർക്കണം, ആ ഒരു കാര്യത്തെക്കുറിച്ച് ബന്ധപ്പെട്ടതായ പാത്രികേസ് ബാവ തന്നെ, ഇപ്പോഴത്തെ കരീം പാത്രികേസ് ബാവ തന്നെ മലങ്കര സഭയിലെ എല്ലാ യാക്കോബായ വിഭാഗത്തിലെ മെത്രാന്മാരോടും പറഞ്ഞു അവരുടെ എല്ലാ അസറ്റുകൾ പള്ളി സഭയുടെ പേരിൽ എഴുതണമെന്ന്. ഇതുവരെ ഒരു മെത്രാനും ഒരു അസറ്റും എഴുതിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മലങ്കര സഭയിലാണെങ്കിൽ അത് നടക്കുകയില്ല. മലങ്കര സഭയിൽ അത് നടത്തിയേ പറ്റൂ, അല്ലെങ്കിൽ മെത്രാനായി തുടരാനും. ഞാൻ അവസാനത്തെ ഒരു ചോദ്യം കൂടി ചോദിച്ചിട്ടുള്ളത്, ഈ ഒത്തിരി സമയമെടുത്തു എന്നറിയാം, ഒത്തിരി നന്ദിയുണ്ട്. ഈ നമുക്ക് കൊച്ചിൻ അവാർഡ് ഓരോ കാലത്തും ഈ സഭയെ അംഗീകരിച്ചുകൊണ്ട്, അതിലാണ് ഇപ്പോൾ ഉദാഹരണത്തിന് മലങ്കര മെത്രാപ്പോലീത്തയായിട്ട് വിളംബരം കിട്ടുക, അത് ഇത് ദിവനാസിസ് രണ്ടാമൻ അഥവാ പുലിക്കോട്ടിൽ ഒന്നാമൻ തിരുമേനിയുടെ കാലം മുതലെങ്കിലും കൃത്യമായിട്ട് മലങ്കര മെത്രാപ്പോലീത്ത എന്നുള്ള വിളംബരം കിട്ടുന്ന ഒരു രീതിയുണ്ട്. അതുപോലെ തന്നെ പല സ്റ്റേറ്റ് ഓണേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്, കൊച്ചിൻ അവാർഡ് അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ അസോസിയേഷനെ തന്നെ ആ വിധത്തിൽ അംഗീകരിച്ചിട്ടുള്ളത്, ഈ ഒരു തലത്തിൽ നമ്മുടെ സുപ്രീം കോടതി വിധിയെ ഇറ്റ്സ് എൻ അവാർഡ് ഫ്രം ദ ഗവൺമെൻറ് എന്ന് തിരുമേനി ഒരിക്കൽ പറയുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൂടെ ഒന്ന് സമാപന. അതെ, പിന്നെ 1840 കൊച്ചിൻ അവാർഡ് ഉണ്ടായത് CMS മിഷണറിമാരും മലങ്കര മെത്രാപ്പോലീത്തയും തമ്മിലുള്ള ഒരു പ്രശ്നമാണ്. അതായത് ഒരു മലങ്കര മെത്രാപ്പോലീത്ത 7 മാർത്തോമ ഇട്ടതായ വട്ടിപ്പണം, ആ വട്ടിപ്പണത്തിൻ്റെ പലിശ ആര് വാങ്ങിക്കണം എന്നുള്ളതാണ് വിഷയം. ആ വിഷയത്തിന് ഒരു ഇൻ്റർപ്രീഡർ സൂട്ട് കൊടുത്തിട്ട് അത് ആരാണ് വാങ്ങിക്കേണ്ടതെന്നുള്ള തീരുമാനം ചെയ്തപ്പോൾ അസറ്റ്സിൽ കുറേ, അല്ലെങ്കിൽ മറ്റ് സാധനങ്ങൾ അസറ്റ്സിൽ കുറേ CMS മിഷണറിമാർക്ക് കൊണ്ടുപോയെങ്കിലും മലങ്കര മെത്രാപ്പോലീത്ത നാട്ടു മെത്രാച്ചൻ അത് മലങ്കര മെത്രാപ്പോലീത്ത എന്നുള്ളത് മാർത്തോമ്മയുടെ പിൻഗാമികളാണ് ഈ വട്ടിപ്പണത്തിൻ്റെ പലിശ വാങ്ങിക്കേണ്ടത് എന്നുള്ള തീരുമാനം ഉണ്ടായി ലഭിച്ചതാണ് കൊച്ചിൻ അവാർഡ് എന്ന് പറയുന്നത്. അത് സഭയെ സംബന്ധിച്ചിടത്തോളം അന്ന് മുതൽ ഇന്ന് വരെ അത് വാലിഡാണ്. അതുകൊണ്ടാണ് ഇന്നും മലങ്കര മെത്രാപ്പോലീത്താണ് വട്ടിപ്പണത്തിൻ്റെ പലിശ ഇന്നും വാങ്ങിക്കാൻ അർഹതയുള്ളത്, ആ കൊച്ചിൻ അവാർഡ് ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതുപോലെ മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം ഒരു മലങ്കര സഭയ്ക്ക് കിട്ടിയ ഒരു ഇന്ത്യൻ അവാർഡ് അല്ലെ ഇന്ത്യൻ അവാർഡ്സ് ആണ് 58
ആ 95-ലെയും 2017-ലെയും ഒക്കെ കോടതി വിധി എന്ന് പറയും, വേറെയും സുപ്രീം കോടതി വിധികൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ സുപ്രീം കോടതി വിധികൾ കാരണം അവാർഡ് ഞാൻ പറയാൻ കാരണം അന്ന് കൊച്ചി രാജ്യത്തിൻ്റെ റോയൽ കോർട്ടിൻ്റെ അല്ലെ മഹാരാജാവിൻ്റെ വിധി വന്നു കഴിഞ്ഞാൽ അതിനപ്പുറത്തോട്ട് വിധിക്കാൻ ലോകത്തിൽ ആരുമില്ല. അതുകൊണ്ട് അത് അവസാനത്തെ വിധിയാണ് എന്ന് പറയുന്നത് പോലെ മലങ്കര സഭയ്ക്ക് സുപ്രീം കോടതി വിധി കഴിഞ്ഞാൽ പിന്നെ അതിനപ്പുറത്തോട്ട് വിധിക്കാൻ ആരുമില്ലാത്തത് കൊണ്ടാണ് 58-ലെയും 95-ലെയും 2017-ലെയൊക്കെ വിധി മലങ്കര സഭയ്ക്ക് കിട്ടിയ ഇന്ത്യൻ അവാർഡ്സ് ആണ് എന്ന് ഞാൻ പറയുന്നതിൻ്റെ കാരണം. അത് എന്നും നിലനിൽക്കും, ഇതിനപ്പുറത്തോട്ട് ഇനി ആരും വിധിക്കാനില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ആ സമഗ്രമായിരിക്കുന്ന ഒരു വലിയ അംഗീകാരം സഭയ്ക്ക് കിട്ടിയതാണ്, അവാർഡ് കിട്ടിയതാണ് എന്ന് ഞാൻ പറയുന്നതിൻ്റെ കാരണം. തിരുവനന്ത ഇത്രയും സമയത്തിനൊത്തിരി ദൈവസന്നിധിയിൽ നമുക്ക് സന്തോഷമുണ്ട്. ഒരു പക്ഷേ ഇനിയുള്ള ഇപ്പോൾ ഈ ചർച്ചകൾ അതൊക്കെ ഒന്നും വേറൊരു തലത്തിലാണെന്ന് നമുക്കറിയാം. എന്നാലും തിരുമേനിക്ക് ഫ്യൂച്ചറിനെ കുറിച്ച് എന്തെങ്കിലും മലങ്കര സഭയുടെ ആസന്ന ഭാവി വിഘടനവാദം ഞങ്ങൾ യോജിക്കുകയില്ല, ഞങ്ങൾക്ക് വേറെ സഭയായിട്ട് നിൽക്കണം എന്ന് പറഞ്ഞ് വളരെ ശക്തമായിട്ട് പറയുന്നു ഒരു ഭാഗത്ത്. എന്നാൽ പരിശുദ്ധ ഭാവതിരുമേനിയും മലങ്കര സഭയും ഇതോ ഏകമായി മുന്നോട്ട് പോകണം, പാത്രീസ് ഭാവമായിട്ടുള്ള ബഹുമാനവും നിലനിർത്തണം എന്നുള്ള ചിന്തയിൽ നമ്മൾ നിൽക്കുന്നു. ഇതിൽ എന്തെങ്കിലും തിരുമേനിക്കൊരു സന്ദേശം പ്രേക്ഷകർക്ക് വിശ്വാസികൾക്ക് നൽകി തിരുമേനിക്ക് കൺക്ലൂഡ് ചെയ്യാനായിട്ട് സാധിക്കും. മലങ്കര സഭ ഒന്നാണ്, അതൊന്നായി നിൽക്കണം. മലങ്കര സഭയിലെ ആളുകൾ ജനങ്ങൾ എല്ലാവരും ഒന്നായി നിൽക്കുവാനുള്ള അടിസ്ഥാനപരമായ 5 കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ആ 5 കാര്യങ്ങൾ അനുസരിക്കുന്നുവെങ്കിൽ മലങ്കര സഭയ്ക്ക് ഒരു പ്രശ്നവുമില്ല, ഒരുമിച്ച് നിൽക്കാം. അതായത് നമ്മുടെ സ്വയം ശീർഷകത്വവും അതുപോലെ തന്നെ മാർത്തോമ്മ പൈതൃകവും അതുപോലെ സുറിയാനി സംസ്കൃതിയും അതുപോലെ ഭരണഘടനയെന്ന് പറയുന്നതായ ചട്ടക്കൂടും അതുപോലെ സുപ്രീം കോടതി വിധിയുടെ അന്തസ്സത്തയും ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ ഈ 5 കാര്യങ്ങൾ കൊണ്ടാൽ മലങ്കര സഭയ്ക്ക് സ്വതന്ത്രമായി നിൽക്കാം. ഇത് എല്ലാവരുടെയും ക്ഷേമത്തിനുള്ളതാണ്, ആരെയും ഒഴിവാക്കാനുള്ളതല്ല. എല്ലാവർക്കും ക്രമീകൃതമായ രീതിയിൽ മലങ്കര സഭയിൽ ഒന്നായി നിൽക്കാനുള്ള ക്രമീകരണമാണ്. അത് അനുസരിച്ച് പോകുന്നുവെങ്കിൽ മലങ്കര സഭയിൽ ശാശ്വതമായ സമാധാനം ഉണ്ടാകും. മലങ്കര സഭ പിന്നീട് ഒരു വ്യവഹാരത്തിനും പോവുകയില്ല. അതുകൊണ്ട് മനുഷ്യനുള്ളിടത്തോളം കാലം വ്യവഹാരമുണ്ടാവുമെന്ന് പറയാനൊക്കെ അറിയാതിരിക്കാൻ പറ്റില്ല. അത് പ്രത്യേകമായിട്ട് ഏതെങ്കിലും അനീതികളോ അക്രമങ്ങളോ എവിടെയെങ്കിലും ഉണ്ടായാൽ വ്യവഹാരമുണ്ടാകും. പക്ഷേ മലങ്കര സഭയുടെ സ്വത്വത്തെക്കുറിച്ചോ മലങ്കര സഭയുടെ പൊതുവായ കാര്യങ്ങളെക്കുറിച്ചോ ഒരു വ്യവഹാരം ഉണ്ടാവുകയില്ല. ഇത് എല്ലാവരും അംഗീകരിക്കുന്നുവെങ്കിൽ, അത് അംഗീകരിക്കാൻ തയ്യാറില്ലെങ്കിൽ വീണ്ടും ഭിന്നതകളുണ്ടാവും, സംശയമൊന്നുമില്ല. ഇത് അംഗീകരിച്ചുകൊണ്ട് എല്ലാവരും മലങ്കര സഭയിൽ ഒന്നായി നിൽക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ അടിസ്ഥാനപരമായിരിക്കുന്ന ആഗ്രഹം. അതിനെല്ലാവരെയും ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആഹ്വാനം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കട്ടെ. ഞാൻ ഒന്നുകൂടെ ചോദിച്ചാൽ, ഒരു ആ ഒരു ബോധമുണ്ടാകാൻ വേണ്ടി മറുതളിച്ച് നിൽക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടോ? അതോ അവരോടൊരു ശത്രുത? അതെങ്ങനെയാ മക്കളോട് ശത്രുത ഉണ്ടാവുക? മക്കൾ തെറ്റ് ചെയ്തു എന്ന് വിചാരിച്ച് മക്കളോട് ശത്രുത ഉണ്ടാവും? ഒരിക്കലുമില്ല. മക്കളുടെ തിരിച്ചു വരവിനായി പ്രാർത്ഥിക്കുന്നതാണ് പിതാവിൻ്റെ ജോലി. അതുകൊണ്ട് എൻ്റെ ജോലി എന്ന് പറയുന്നത് അല്ലെങ്കിൽ എൻ്റെ ചുമതല എന്ന് പറയുന്നത് മലങ്കര സഭ ഒന്നാകണമെന്നുള്ള ആഗ്രഹത്തിൽ ഒരു പള്ളിയിൽ നിന്നും വിശ്വാസികൾ ഇറങ്ങിപ്പോകരുത്. വിശ്വാസികളെല്ലാം ഒരുമിച്ച് നിന്ന് ഈ പറയുന്ന 5 അടിസ്ഥാന തത്വങ്ങളിൽ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ ബേസിൽ ഒരുമിച്ച് ചേർന്ന് നിൽക്കണമെന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥന. അതെന്നും ഞാൻ ആഗ്രഹിക്കുന്നത് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അപ്പന് മക്കൾ നശിച്ചു പോകണമെന്ന് ഒരിക്കലും ആഗ്രഹമില്ല, പ്രാർത്ഥനയുമില്ല. മക്കൾ നന്നായി ഒരുമിച്ച് പോകുന്നതാണ് ഏതൊരു കുടുംബത്തിലെയും അപ്പൻ്റെ സന്തോഷമെന്ന് പറയുന്നത്. ആ പിതാവിൻ്റെ നമ്മുടെ കാതോലിക്കാ ബാബായുടെയും സന്തോഷം അതാണ്. ആ സന്തോഷം പൂർത്തീകരിക്കുവാൻ മലങ്കര സഭയിലെ എല്ലാ മക്കൾക്കും ഉത്തരവാദിത്വമുണ്ട്. അതിനിടയാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്രയും സമയം ഈ ഓർത്തഡോക്സ് സഭ മീഡിയ വിങ്
ഈ കാര്യങ്ങൾ പറയുവാൻ ഇടയായതിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അഭിവിന്ദ്യ തിരുമേനിക്കും യൂലിയോസ് തിരുമേനിക്കും മറ്റെല്ലാ പ്രവർത്തകർക്കും എല്ലാ നന്മകളും ആശംസകളും നേർന്നുകൊണ്ടും എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നിങ്ങളെ വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ. തിരുസന്തോഷം തിരുമേനി, പരിശുദ്ധ സഭയുടെ മീഡിയ ഡിപ്പാർട്ട്മെൻ്റാണ് MOSC മീഡിയ ഡിപ്പാർട്ട്മെൻറ്റ്. എന്നാൽ പ്രത്യേകിച്ച് ഇന്ന് അഭിവന്ദ്യ തിരുമനസ്സുകൊണ്ട് കുന്നംകുളം അരമനയിൽ ഇരുന്നു കൊണ്ടാണ് ഈ അഭിമുഖം നമുക്ക് നൽകിയത്. തിരുമേനി മലബാറിനുള്ള യാത്ര, മലബാർ ഭദ്രാസനത്തിൻ്റെ അധിക ചുമതലയുണ്ട്. ദീർഘമായി യാത്ര ചെയ്യുകയും എല്ലാ സമയവും മുഴുവൻ സമയവും ഈ സഭയുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടന്ന് പ്രായത്തെ ഒന്നും വകവയ്ക്കാതെ കഴിഞ്ഞ 30 വർഷമായിട്ട് മെത്രാപ്പൊലീത്ത, അതിലും ഒരു 10-15 വർഷം മുതലെങ്കിലും സെമിനാരിയിലെ അധ്യാപകൻ, ഞങ്ങളെയൊക്കെ പഠിപ്പിച്ച അധ്യാപക ശ്രേഷ്ഠൻ, 35 വർഷമായിട്ട് സെമിനാരി അധ്യാപകൻ, അല്ല 30 വർഷമായിട്ട്, 1984 മുതൽ ഇന്ന് വരെ 84 എന്ന് പറയുമ്പോൾ 36 വർഷമായിട്ട് പഴയ സെമിനാരിലെ അധ്യാപകൻ, അവിടുത്തെ നിറ സാന്നിധ്യം, അത് ഏറെ തിരുമേനി അവസാനം പറഞ്ഞ വാക്കുകൾ വളരെ എന്നെ ഞങ്ങളെയൊക്കെ സ്വാധീനിക്കുന്നതാണ്. കാരണം ഒരിക്കലും, കാരണം ഒരു കുമ്പസാരം പോലെ പറഞ്ഞാൽ ചിലപ്പോഴൊക്കെ ഞങ്ങളെപ്പോലുള്ളവർക്കൊക്കെ അബൊക്ക മനസ്സുകൾക്ക് ചിലപ്പോഴെങ്കിലും ഈ മറുതെളിക്കുന്നവരോടൊരു പ്രതികാരമൊക്കെ ചിലപ്പോൾ തോന്നുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ എനിക്കൊരിക്കലും അത് തോന്നാതെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളും ചില സമയത്ത് ഈ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് കളിയാക്കുകയും ഇപ്പോഴും ഭീകരമഹനീയ അത്ഭുതകര ദേവ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇന്നലെ ചൊല്ലിയപ്പോഴും ഭീകരമഹനീയ മത്തായറുംബാച്ച എന്ന് ഞങ്ങൾ ആ കാലത്ത് 10-35 വർഷം മുൻപ് മനസ്സിലെങ്കിലും പാടാറുള്ളത് ഓർത്തു ഞാൻ. അപ്പം ഒരു വാക്ക് പരിശുദ്ധ ബാബാതിരുമേനിക്ക് വേണ്ടി, കാരണം ഇത് ബാബാതിരുമേനിയുടെ ആസ്ഥാനം കൂടെയാണ്. കുന്നംകുളത്ത് വെച്ച് ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ കിട്ടിയതിൽ പ്രത്യേകം നന്ദിയും സ്നേഹവും നമുക്ക് അറിയിക്കാം. ക്യാമറമാനായിട്ട് പ്രവർത്തിക്കുന്ന ജോജിൻ നമ്മുടെ കൂടെയുണ്ട്. അതുപോലെ ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്ന മറ്റൊരാളാണ് നമ്മുടെ അഡ്വക്കേറ്റ് ഗിൽബർട്ട് ചീരൻ. അദ്ദേഹവും രാവിലെ സംസാരിച്ച് ചില ചോദ്യങ്ങളെക്കുറിച്ചും ഒക്കെ അദ്ദേഹത്തിനോട് വരാൻ ഒക്കുന്നില്ല, കാരണം അദ്ദേഹത്തിന് കുഞ്ഞുണ്ടായി. അപ്പം അതിൻ്റെതായ കാര്യങ്ങളിലാണ് തിരുവേണ്ട പ്രാർത്ഥന. ഈ എല്ലാ കാര്യങ്ങളിലും എപ്പോഴും ഉണ്ടാകണമെന്ന് ഓർമ്മിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. ദൈവം അനുഗ്രഹിക്കും.